വാർഷിക പരിപാടികളിൽ പങ്കുകൊള്ളാൻ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. ഇപ്പോൾ പ്രച്ഛന്ന വേഷ മത്സരം നടക്കുന്നതാണ്. ദിവസമായി ആഹാരം കഴിച്ച് വല്ലതും തരണേ. ഇവനെ അകത്ത് വിട്ടതാര്? വോളണ്ടിയേഴ്സ് ആരുമില്ലേ? ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഭിക്ഷയ്ക്ക് വരുന്നത് കേട്ടോ. ഹൃദയമുള്ളവർക്ക് ഭിക്ഷ കൊടുക്കാൻ ഇന്ന സ്ഥലമൊന്നുണ്ടോ സാറേ? നല്ല ഭാഗ്യമുള്ള മുഖമാണ്, നല്ല ഐശ്വര്യമുള്ള കണ്ണാണ്, പൊന്നു തമ്പുരാന്. രാജകുമാരനായി ജനിക്കേണ്ടതായിരുന്നല്ലോ, അല്പം തെറ്റിപ്പോയി. വീരനായ സാറിന് ഭാര്യയെ കണ്ട കുറിച്ച് പേടിയാണല്ലോ. ഭാര്യ നടക്കാൻ പറഞ്ഞാ സാറ് നടക്കുമല്ലോ, ഇരിക്കാൻ പറഞ്ഞാ സാറ് ഇരിക്കുമല്ലോ. ഓ, നാട്ടിൽ ചട്ടമ്പി, വീട്ടിൽ പൂച്ച, നല്ല ഐശ്വര്യമുള്ള കണ്ണാണേ.
ഭാഗ്യമുള്ള മുഖമാണ്. മത്സരം അവസാനിച്ചു. ബഹുമാന്യാധ്യായ ശ്രീ രാഘവൻ കർത്താവ് വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കുന്നതാണ്. ഒന്നാം സമ്മാനം കുറത്തി വേഷധാരിയായ ശ്രീമതി രാധയ്ക്ക് നൽകാനാണ് ജഡ്ജസിന്റെ തീരുമാനം. ഫസ്റ്റ് പ്രൈസ് ശ്രീമതി രാധയ്ക്ക് നൽകുന്നു. നിൽക്കണേ, വല്ലാതെ വിശക്കുന്നു. എനിക്കും വല്ലതും തരണേ. ഇവരെയൊക്കെ പുറത്താക്കിയില്ലേ? എന്നെ ഇവിടെ നിറക്കിവിടാൻ സാറിന് മാത്രമേ അധികാരമുള്ളൂ. സാറാണല്ലോ എന്നെ ഇവിടെ കയറ്റിയത്. ഒന്നാം സമ്മാനം വേണൂർ കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ തീരുമാനം. അങ്ങനെയാണെങ്കിൽ ഒന്നാം സമ്മാനം രണ്ടുപേർക്കുമായി കൊടുക്കാം. നിങ്ങൾ ശാന്തരായിരിക്കണം. എന്നാൽ വേണുവും രാധയുമായിട്ട് ഒരു ഗാനാഭിനയ മത്സരം നടക്കട്ടെ. അതിൽ നിശ്ചയിക്കാം ആർക്കാണ് കഴിവെന്ന്. മേലൊരു മണ്ണത്തിക്കിളി മാണിക്യത്തിൻ മുട്ടയിട്ടു, മാണിക്യത്തിൻ മുട്ടയിട്ടു. പത്തരമാറ്റുള്ള പൊന്നിൻ വടിവിൽ മുട്ട വിരിഞ്ഞൊരു കുഞ്ഞായി, മുട്ട വിരിഞ്ഞൊരു കുഞ്ഞായി. ആരാണെന്നറിയാമോ, പേരെന്തെന്നറിയാമോ? പതിനഞ്ചാം നാളിൽ ഒരുത്തി പാലാഴിയിൽ മുങ്ങിക്കേറും, പതിനഞ്ച് നാള് കഴിഞ്ഞാൽ പാച്ചളിയിൽ മുങ്ങിപ്പൊങ്ങും. ആരാണെന്നറിയാമോ, പേരെന്തെന്നറിയാമോ? കണ്ടവരാരുമില്ല, അക്കര ഏതാണറിവില്ല. ചില സമയം കുതിച്ചു ചാടും, ചില സമയം രമിച്ചു പാടും. ചില നേരം ശാന്തി നിലയും, ചില നേരം ഭാഗ്യൻ ബഹളം. എന്താണെന്നറിയാമോ, ഏതാണെന്നറിയാമോ? സമുദ്രം സമുദ്രം തെറ്റ്, പിന്നെ മനുഷ്യഹൃദയം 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 മനുഷ്യഹൃദയം. Thank you.
പറന്നു പാറും പരന്നു പോലും അവനു മേലെ പൊന്തില്ല പടിവാതിലുകൾ അവന്റെ മുന്നിൽ അടയില്ലടയിൽ ഒരു നാളും കുടിലുകൾ പോലും പട്ടാരമാക്കും അവനാരാണറിയാമോ പണം പണം അല്ലേ അല്ല ആശ അല്ല തോറ്റു തോറ്റു സ്വപ്നം സ്വപ്നം സമ്മാനം മിസ്റ്റർ വേണൂർ കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് കൂടാതെ എന്റെ ഒരു പ്രത്യേക സമ്മാനമായി 100 രൂപ മിസ്റ്റർ വേണൂർ കൊടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നു നമ്മുടെ കോളേജിന് ഒരു നല്ല സ്റ്റേഡിയം വേണമെന്ന് വളരെ കാലമായി ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ അതിനുവേണ്ടി രൂപീകരിക്കുന്ന ഫണ്ടിലേക്ക് എന്റെ ഈ എളിയ സംഭാവനയായ 100 രൂപ ഞാൻ പ്രിൻസിപ്പലിനെ ഏൽപ്പിക്കുന്നു അമ്മാവനെ അമ്മാവി അങ്ങ് മറന്നില്ലടാ തെണ്ടി തിരിയാൻ നിന്നെ ഈ നിലയിലാക്കി ഈ ഉണ്ണിസ്ഥാനല്ലടാ തന്തയും തള്ളയും ഇല്ലാത്ത അനാഥരായ നിന്നെ നിന്റെ അനിയത്തി തീറ്റി പൂജയിൽ തന്നില്ലടാ എന്റെ തലക്കിട്ട് ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തു അമ്മാവ നിന്റെ അനിയത്തി മൃദുല ചാടിച്ചെത്തില്ലേ ഞാൻ അവൾക്കൊരു കല്യാണാലോചനയായിട്ട് വന്നപ്പോ ഇല്ലേ അവള് ചാടിച്ചെത്തത് ഒരുപാട് ചാണവ എന്റെ മുഖത്തെറിഞ്ഞത് പോലെ ആയില്ലോ ആ സംഭവം ഒരു 100,000 രൂപയില്ലോ ഞാൻ അവൾക്ക് ഭർത്താവായിട്ട് കൊണ്ടുവന്നത് ഒരു 100,000 പ്രഭു എന്നെ കൂടൊന്നും പറയിക്കരുതേ ശാപ്പറമ്പിലോട്ട് കൊണ്ടുപോയൊരു പടു കിഴവനല്ലേ നിങ്ങൾ ഭർത്താവായിട്ട് ആ കുരുന്നിന് പിടിച്ചോണ്ട് വന്നത് കിഴവനായ എന്താടി കുറവ് ഞാൻ കിഴവനല്ലേ എനിക്കെന്തോ ഒരു കുറവ് പൊണ്ണങ്ങിത്താൻ പുങ്കനാണെന്ന് നാട്ടുകാർ പറഞ്ഞ ശരിയല്ലേ കണ്ടില്ലേ ഒരു മോളെ കൊണ്ടിരുത്തിയിരിക്കുന്നത് ഞാനാണ് അവൾ ഇവിടെ കൊണ്ടിരുത്തിയിരിക്കുന്നത് സ്ത്രീധനം കൊടുക്കാത്തത് കുറ്റമാണോടി സ്ത്രീധനം കൊടുത്താൽ ജയിലിലാണ് ജയിലില് സ്ത്രീധനം കൊടുക്കാൻ പാടില്ല എന്ന് ബില്ലുണ്ട് ബില്ല് ആ ഞാൻ കൊടുക്കത്തില്ല ആ കരയാതെ ചെയ്തേ സമാധാനമായിരിക്കൂ എന്റെ സമാധാനമാണ് ചേട്ടാ എന്നെ ഈ നിലയിലാക്കിയത് മൃദുല ചേച്ചിയെ പോലെ ഞാനും ചാടിച്ചാകണമായിരുന്നു ഒരനിയത്തി ഉണ്ടായിരുന്നത് പോയി ഇപ്പൊ നീയെങ്കിലും ഒരു അനിയത്തിയായി ഉണ്ടല്ലോ എന്ന് സമാധാനമുണ്ട് നീയും ഇങ്ങനെ തുടങ്ങിയാൽ ഞാൻ എന്തിനിങ്ങനെ ജീവിക്കണം ചേട്ടാ ഇന്ന് ഞാനൊരു വിധവയുടെ കൂട്ടല്ലേ അച്ഛൻ വാക്കു പറഞ്ഞ് സ്ത്രീധനം കൊടുക്കാത്തതുകൊണ്ടല്ലേ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വിടാത്തത് നീ ദുഃഖിക്കാതെ ചെയ്തേ ഞാൻ ഇന്ന് തന്നെ ശിവനെ എഴുത്തിടാം അവൻ വരും നിന്നെ കൊണ്ടുപോവുകയും ചെയ്യും നീ കണ്ണീർ തുറച്ചിട്ട് പോയി കിടന്നു പറഞ്ഞു ഞാനൊരു കാര്യം പറയട്ടെ നമ്മുടെ മകൾക്ക് നല്ലൊരു ഭർത്താവ് വേണമെങ്കിൽ നമ്മൾ തന്നെ തേടണം പക്ഷേ അതൊരു കുറച്ചിലുമാണ് പാമ്പ് ജാഗുകയും വേണം കമ്പൊടിയും വരും നിർദ്ദേശിക്കുന്നതും നീ തന്നെ നിരാകരിക്കുന്നതും നീ ഞാനൊരു വഴി പറയട്ടെ ഈ ചുമതല ചങ്കരപ്പിള്ളക്കാരൻ അങ്ങ് ഏൽപ്പിച്ചാലോ ആ ചങ്കരപ്പിള്ളക്ക് എസ്റ്റേറ്റ് ജോലി തന്നെ നോക്കാൻ സമയമില്ല ഇനി നിന്റെ മകൾക്കൊരു ഭർത്താവിനെ ഉണ്ടാക്കുന്ന ജോലി കൂടെ അയാളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ വേഷായി വേറെ ആരും അല്ലല്ലോ എന്റെ വല്യമ്മയുടെ മകനല്ലേ ചേട്ടന് സന്തോഷമായിരിക്കും ഒന്ന് വിളിച്ചു പറഞ്ഞാലോ പക്ഷേ എന്താ ഒരു പക്ഷേ വന്നത് അല്ല ഞാൻ ആലോചിക്കുകയാണ് കല്യാണം കഴിച്ചു കൊടുത്താൽ അവളെ അങ്ങ് കൊണ്ടുപോകില്ലേ ആണും പെണ്ണും എല്ലാം കൂടെ മരുന്നിന് നമുക്ക് ഒന്നല്ലേ എന്താ ചിരിച്ചത് ഞാൻ കള്ളമാണോ പറഞ്ഞത് നീ പറഞ്ഞതെല്ലാം സത്യം തന്നെയാണ് അതുകൊണ്ടല്ലേ ചിരിച്ചു പോയത് ശ്രീകണ്ഠേശ്വര അപൂർവമാണ് ഇങ്ങനെ രണ്ടുപേരെയും ഒന്നിച്ച് കാണുക
എന്തൊക്കെയോ മനക്കോട്ട കെട്ടണുണ്ട് ഇല്ലേ? ഞാൻ പറഞ്ഞ തെറ്റാണോ ചേട്ടാ? കേട്ടോ, പൊന്നമ്മ പണ്ട് മുതലേ തെറ്റ് പറയാറില്ല. ഇല്ല, എന്ത് പറഞ്ഞാലും ഒരു ചിരിയുള്ളൂ. കർത്താവ് അദ്ദേഹം എപ്പോഴും ഉത്സാഹിയല്ലേ. ശങ്കരപ്പിള്ളെ, നിങ്ങൾക്ക് ഞാൻ ഒരു പുതിയ ജോലി തരാൻ പോവുകയാണ്. അതിനല്ലേ ഞാൻ കാത്തിരിക്കണത്. എന്നെ എന്ത് ജോലി ഏൽപ്പിച്ചാലും ആ ശ്രീകണ്ഠേശ്വരന്റെ സഹായം കൊണ്ട് അതിനെ ശരിപ്പെടുത്തുക എന്നുള്ളതല്ലേ എന്റെ ലക്ഷ്യം. രാധയ്ക്ക് പ്രായമായില്ലേ ചേട്ടാ, ഇനി അവക്കൊരു കല്യാണം നടത്തണ്ടേ? അത്രേ ഉള്ളോ? അതൊക്കെ നടക്കേണ്ട സമയത്ത് നടക്കും, അല്ലെങ്കിൽ ഞാൻ നടത്തിത്തരും പൊന്നമ്മേ. എന്താ, ശരിയല്ലേ? അവൾക്കൊരു നല്ല ഭർത്താവിനെ സമ്പാദിക്കണം, അതേസമയം അവളെ ഇവിടെ കൊണ്ടുപോകാനും പാടില്ല. ഇതാണ് ഞങ്ങളുടെ പ്രശ്നം. അതിനും വഴിയുണ്ടാക്കാം. രാഘവൻ കർത്താവിന്റെ മകളെ കിട്ടണമെങ്കിൽ ഭർത്താവ് ഭാര്യ വീട്ടിൽ തന്നെ താമസിക്കണം. അത്രയല്ലേ ഉള്ളൂ. മണി കെട്ടിയവർ വരും, അവരെ വരി വരിയായി വന്ന് നിൽക്കും. അതിൽ നല്ലവനെ നാം തിരഞ്ഞെടുക്കും. ഏതായാലും നമുക്ക് രാധയുടെ അഭിപ്രായം ഒന്ന് ചോദിക്കണ്ടേ? അറിയാൻ എന്തോന്നാ, നമ്മൾ പറയുന്നതിന്റെ അപ്പുറത്ത് അവൾക്ക് എന്താണ് അഭിപ്രായം ഉള്ളത്? ഈ ഭർത്താവെന്നും പറഞ്ഞു വരുന്ന കോതനെ സഹിക്കേണ്ടത് നീയല്ലോ. അത് രാധയെ, ഈ രാധ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നതാണോ? എന്താണ് നന്ദനവനിയിൽ പഞ്ചമി നാളിൽ പഞ്ചമി നാളിൽ ശിശിര പഞ്ചമി നാളിൽ ഒരു ചന്ദന കാട്ടിൽ എൻ്റെ കൺമണിയെ അന്നൊരിക്കൽ കണ്ടുമുട്ടി ഞാൻ വനകന്യകയെ അന്നൊരിക്കൽ കണ്ടുമുട്ടി ഞാൻ കൺമുനകൾ പൂമഴ പെയ്കേ ഞാൻ കണ്ടറിഞ്ഞു കാമിനിയെ കണ്ട മാത്രയിൽ. അയ്യോ, നീ എപ്പോ വന്നു? എടി കല്യാണിയെ, എടി കല്യാണിയെ, ശിവൻ വന്നു. നീ രീങ്കിടുന്നു. ഓ, ഞാൻ കൈയും കാലും കഴിയില്ല. അയ്യോ, അത് സാരമില്ല, നീ തിന്നിട്ട് നിനക്ക് സൗകര്യമുള്ളപ്പം കൈയും കാലും കഴിക്കാം. വേണേ ഒന്ന് കുളിച്ചോ, വേണേ ഒന്ന് കുളിക്കുകയും ചെയ്തോ. എന്നാലും എന്റെ ശിവ, നീ ഞങ്ങളെയൊക്കെ ഒന്ന് മറന്നല്ലോടാ. അല്ലേ അമ്മാവി, എന്താ അത് അങ്ങനെ പറഞ്ഞുള്ളത്? ദേഹം അങ്ങായിരുന്നെങ്കിലും ദേഹി ഇങ്ങല്ലായിരുന്നു അമ്മാവി. കാട്ടിൽ പോയ ശ്രീരാമേന്ദ്രന്റെ കണക്ക് എന്റെ കരൾ വിളിക്കുകയല്ലായിരുന്നു. സീതേ, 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 പൊട്ടിപ്പോയ എടാ ശിവ, നീ ഇങ്ങോട്ട് എണീറ്റ നിന്നോട് കാര്യം ചോദിക്കട്ടെ. നിന്റെ അച്ഛൻ സമ്മതിച്ചിട്ടാണോ നീ ഇങ്ങോട്ട് വന്നത്? സ്ത്രീധനം തീർത്തു കിട്ടിയില്ലെങ്കിൽ വീട്ടിന് വെളിയിൽ വിടുകയില്ലെന്നും പറഞ്ഞ് എന്നെ മുറിക്കകത്തിട്ട് പൂട്ടിയിട്ടു അമ്മാവി. എനിക്ക് എന്റെ അച്ഛനാണോ വലുത്, എന്റെ അമ്മാവനാണോ വലുത്? അമ്മാവനാണോ വലുത്, അമ്മാവിയാണോ വലുത്? എനിക്ക് എന്റെ അച്ഛനാണോ വലുത്,
എന്റെ സീതയാണോ വലുത്? ഞാൻ മതില് ചാടി കല്ലും മുള്ളും നിറഞ്ഞ വിപിനത്തിലൂടെ സീതേ സീതേ എന്ന് വിളിച്ചുകൊണ്ട് നടന്ന് ഞാൻ ഈ ലങ്കയിൽ ഈ രാവണന്റെ മുന്നിൽ. അത് നന്നായി പോയ ഒരു നല്ല പാഠമാണ് നീ പഠിപ്പിച്ചത്. അതെ അമ്മാവ, നല്ല ഒരു പാഠം പഠിപ്പിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. രണ്ട് ദിവസം ഇവിടെ താമസിക്കും, ആടി അർദ്ധിക്കും ആവണിപ്പറപ്പിനും. അയ്യോ, രണ്ട് ദിവസം കഴിഞ്ഞ് പോകുമോ? അല്ല സീതേ, ആവണിപ്പറപ്പ് മുതൽ ആടി അറുതി വരെ 365 ദിവസം ഞാൻ ഇവിടെ തന്നെ കാണും. ഒരു കൊല്ലം മുഴുവനുമോ? ശിവ ശിവ ശിവ, നിന്നെ ഞാൻ ദൈവത്തിനല്ലേ വിളിച്ചത്. ഇനി ഒരാഴ്ചത്തേക്ക് മലക്കരയുടെ കാര്യം മിണ്ടിപ്പോയത് കേട്ടോ. ഇത് ഏത് കണക്കിൽ എഴുതണം? പതിവ് പോലെ ശ്രീകണ്ഠേശ്വരന്റെ കണക്കിൽ എഴുതുക. പിന്നെ എന്റെ മോടെ കല്യാണക്കാര്യം. രണ്ട് കൊല്ലമായി തനീ കല്യാണക്കാര്യം പറഞ്ഞു തുടങ്ങിയിട്ട്. ഇനി വേറെ കാരണം കണ്ടുപിടിക്കൂ കേട്ടോ. ഒരു 10 രൂപ ഉണ്ട്, ഇത് വെച്ചോളൂ. പിന്നെ പണിക്കരേ, ഞാൻ മദുരേശ്വരത്ത് പോവുകയാണ്. എന്റെ മകനെ വിളിച്ചോണ്ട് വരാം. ഇവിടെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നോക്കണം. പിന്നെ ശ്രീകണ്ഠേശ്വരൻ ഉള്ളത് ദിവസവും പതിവായി മാറ്റണം. അല്ല, മാറ്റി വെക്കണം. ശങ്കരപ്പിള്ളിക്കാന്റെ മോനെ ഓർമ്മയുണ്ടോ? രഘു, രഘുഹരൻ മദ്രാസിൽ ഒരു കമ്പനിയിലെ മാനേജരാ. വലിയ കമ്പനിയാണ്, വലിയ ശമ്പളവും. ആ കമ്പനിയിലെ പേരെന്തോന്നാ? ഒരു വലിയ വായനക്കാരൻ. എന്ത് ചോദിച്ചാലും ഞാൻ പറഞ്ഞ വലിയ മനസ്സിലായോ? നീ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടു. ശങ്കരപ്പിള്ള ചേട്ടന്റെ മോനെ ഓർമ്മയുണ്ടോ? രഘു, രഘുഹരൻ മദ്രാസിൽ ഒരു വലിയ കമ്പനിയിലെ മാനേജരാ. മതി മതി, ആ കമ്പനിയുടെ പേരെന്താണെന്ന് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ട്, കറക്ക് കമ്പനി. എന്ന് വെച്ചാൽ കറക്കുന്ന കമ്പനി, അഥവാ കറക്കുണ്ടാക്കുന്ന കമ്പനി. രാധയ്ക്ക് ഒരു ഭർത്താവിനെ തേടി നമ്മൾ എന്തിനാ ബുദ്ധിമുട്ടുന്നത്? അതിന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ എന്റെ ചേട്ടനോട് പറഞ്ഞ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരാം. അതിന്റെ ആവശ്യമില്ലായിരുന്നു. അതിനെന്താ അവനിങ്ങോട്ട് വരട്ടെ, നമുക്ക് ആ കല്യാണം അങ്ങോട്ട് വേഗമായിട്ട് നടത്തണം. കല്യാണം നമുക്ക് വേഗം നടത്താം, അതിന് അവൻ വരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെന്താണ് മോളെ? രാധയ്ക്ക് വാ. എന്താണ് ഇതിന്റെ കയ്യിൽ? ഒന്നല്ലമ്മ, ഇത് ആളുടെ ഫോട്ടോ ആണ്, ഇങ്ങോട്ട് തരണം. ഞാൻ നോക്കട്ടെ. അച്ഛനത് കണ്ടു മോളെ, ഇനി അമ്മ കൂടി കാണട്ടെ. ആ കിഴവൻ നിന്റെ മരുമകനാകാൻ യോഗ്യത ഉണ്ടോ നോക്ക്. ഈ കിഴട്ട് കിഴവനോ? കിഴവനല്ല, നല്ല ചോരത്തിളപ്പുള്ള ഒരു സുന്ദര കുട്ടനാണ്. എന്താ രാധ, നാടകത്തിലെ വേഷമാണത്. ഓ, ഇനി മകൾക്ക് നാടകക്കാരനെ പിടിച്ചു കൊടുക്കാൻ പോവണല്ലേ? നാടകക്കാരിക്ക് നാടകക്കാരനല്ലേ നല്ലത്. ആ പെണ്ണ് ഏതാണെന്ന് നോക്കൂ, നിന്റെ മോള കാളേജിലെ നാടകമാണ്. എന്താ രണ്ടുപേരും ചേരത്തില്ലേ? ഇതിനേതാ കുടുംബം, ഏതാ നിലയെന്താ? അതൊന്നും അവനില്ല, പക്ഷേ പഠിപ്പുണ്ട്, മര്യാദയുണ്ട്, മനുഷ്യത്വമുണ്ട്. എന്തുണ്ടെങ്കിലും വീടും കുടുംബം ഇല്ലാത്തവന് നമുക്ക് വേണ്ട, അങ്ങ് വിട്ടേച്ചാ മതി. മോള് വിടണ്ടേ? എങ്ങാണ്ട കിടന്ന ഒരുത്തിന് എന്റെ മോളെ കൊടുത്താൽ ആളുകൾ ചിരിക്കില്ലേ? ഇക്കാലത്ത് നിലയും നിലയില്ലാത്തവന് ആരെങ്കിലും മോളെ കൊടുക്കുമോ? വിലയും നിലയും നോക്കിയിരുന്നുവെങ്കിൽ നീ എന്റെ ഭാര്യയാകുമായിരുന്നു. ഈ വീട്ടിനകത്ത് നിനക്ക് കാലെടുത്ത് കുത്താൻ കഴിയുമായിരുന്നു. ഞാൻ നിന്നെ കല്യാണം കഴിച്ചതോടെ നിന്റെ വിലയും നിലയും ഉയർന്നു. അതുപോലെ അവൻ ഇവിടെ കല്യാണം കഴിച്ച് ഇവിടെ താമസിക്കുമ്പോൾ അവന്റെ നിലയും നിലയും ഉയരും. മകളുടെ സന്തോഷമല്ലേ നമുക്ക് വലുത്? ഈ അച്ഛനാണ് മകളെ അവനെ വഷളാക്കുന്നതല്ല. മകളെ, നിനക്ക് വേണുവിനെയാണ് ഇഷ്ടമെങ്കിൽ അച്ഛൻ അത് തന്നെ നടത്തിച്ചു തരാം. പക്ഷേ ആലോചിച്ചു വേണം അച്ഛനോട് പറയാം. എനിക്കൊന്നും ഈ ആലോചിക്കാനില്ല. ഇതോ അമ്മാവന്.
ഇതാ അമ്മ അതിരിക്കട്ടെ പണം പിരിച്ചു കിട്ടിയോ കിട്ടിയേ എവിടെ ഇത്രേ ഉള്ളോ ഇത്രയും കിട്ടിയില്ലേ ഇടാ മത്തായി 100 രൂപ മുതലും 50 രൂപ പലിശയും 150 രൂപ തരണം അനീഫ 100 രൂപ മുതലും 80 രൂപ പലിശയും 150 രൂപ തരണം അങ്ങനെ 330 രൂപ വേണ്ടേ അത് കൊള്ളാമല്ലോ 100 രൂപ വീതം അവർ ഇതുവരെ ചെലവാക്കാതെ സൂക്ഷിച്ചില്ലേ അമ്മാവ അമ്മാവന്റെ കയ്യിലായിരുന്നെങ്കിൽ ചെലവായി പോകുകയില്ലായിരുന്നോ അത് കാരണം ഞാൻ അവർക്ക് 2 രൂപ നോട്ടക്കൂലി കൊടുത്തു ചെലവാക്കാതിരുന്നതിന് ഓരോ താങ്ക്സും ഉണ്ണിത്താനെ ഇനി ആരും വിളിക്കില്ല ഉണ്ണിത്താനെ 4 കാഴ്ചയില്ല എല്ലാം തൊലച്ചില്ലേ മരുമോ മോദലും പലിച്ചില്ല കൂട്ടുപോ ഞാൻ ആ പശു വിളിക്കണമെങ്കിൽ ആരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു അയ്യോ അതെന്താ അങ്ങനെ പറഞ്ഞത് ഞാൻ അത്ര മര്യാദയിട്ടവനാണോ പറ്റു കയറിയിരിക്കാൻ പിന്നെ ഇങ്ങോട്ടൊക്കെ സഞ്ചരിക്കാൻ ഒരു പ്രധാന കാര്യം അറിയിക്കാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് ഉണ്ണിത്താന്റെ അനന്തരവനല്ലേ വേണു അവനാണ് എന്നെ ഇങ്ങോട്ട് വരുത്തിയത് അയ്യോ അവൻ എന്ത് ചെയ്തു എന്റെ തല ഇടിച്ചു വീണേ ഗ്രഹപ്പഴേ അവനിങ്ങി വരട്ടെ തക്ക ചിട്ട കൊടുത്തേക്കാം ഉണ്ണിത്താൻ ചിട്ടയ്ക്ക് ഒന്നും വേണ്ട ചിട്ടയൊക്കെ ഞാൻ കൊടുത്തോളാം കർത്താവധ്യം അവനെ കൊന്നാൽ ശരി ഈ ഉണ്ണിത്താൻ കമാന്നുണ്ടില്ല എന്നാൽ ശിക്ഷ വേണുവിനെ എന്റെ മരുമകനാക്കുന്നതാണ് പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട് വേണു എന്റെ വീട്ടിൽ താമസിക്കണം പൂർണ്ണമായും എന്റെ വീട്ടിലെ അംഗമായി മാറുകയും വേണം കൊള്ള അത് പിന്നെ പറയാനുണ്ടോ എല്ലാം കർത്താവധ്യത്തിന് ഇഷ്ടം പോലെ അപ്പൊ ഉണ്ണിത്താൻ സമ്മതമാണ് പിന്നെ ഒരു മറ്റൊന്നും വിചാരിക്കരുത് എന്റെ ഭാര്യ കല്യാണിയോട് ഒരു വാക്ക് ചോദിച്ചോട്ടെ അവൾ അവനെ വളർത്തിയത് എന്നാ ചോദിക്കൂ ഇടി കല്യാണി ഇടി കല്യാണി ഓ അവൻ അമ്പലത്തിൽ പോയിരിക്കുകയാണല്ലോ എടി കല്യാണി എടി കല്യാണി നീ ഇവിടെ എന്തോ എടുക്ക കർത്താവധ്യം പറഞ്ഞ ഒന്നും നീ കേട്ടില്ലയോ ആരാലോചിച്ച് നീ വിഷമിക്കൊന്നും വേണ്ട നീ ചെറുതാക്കിയ പണം അവൻ തരും അവനെന്റെ അന്ധനാണ് അവൻ തന്നില്ലെങ്കിൽ കർത്താവധ്യം തരും അദ്ദേഹം ഞാൻ അദ്ദേഹത്തിനെ ഇത് എങ്ങനെ അറിയിക്കും ഞാൻ അദ്ദേഹത്തിനോട് എന്തോ പറയണം എന്റെ കല്യാണിയാണ് അവനെ പഠിപ്പിച്ചത് എല്ലാം മനസ്സിലായി പഠിപ്പിച്ചതിനും മറ്റൊക്കെ ആയിട്ട് ഒരു 10,000 രൂപയായി കാണും അയ്യോ കണക്കൊന്നുമില്ല എന്നാൽ ഇത് ഒരു 10,000 രൂപയുണ്ട് ഇത് വെച്ചോളൂ തൽക്കാലം വേണു വന്നിട്ട് പറയുക ഞാൻ ഇറങ്ങട്ടെ വേണു ദീർഘായുസാണല്ലോ അദ്ദേഹത്തിന്റെ മകളെ നിനക്ക് കല്യാണം ആലോചിക്കാനാണ് വന്നത് ഞാൻ വാക്ക് കൊടുക്കും വേണുവിന്റെ അഭിപ്രായം എന്താ ഓ വേണു എതിരൊന്നും പറയില്ല എന്തെങ്കിലും പറ നിങ്ങൾ പ്രായമുള്ളവർ നിശ്ചയിക്കുമ്പോൾ ഞാൻ എന്ത് പറയാനാണ് എന്നാൽ അങ്ങനെ തന്നെ അപ്പൊ ഞാൻ ഇറങ്ങട്ടെ അളിയൻ ചുമ്മാ കയറി അങ്ങ് സമ്മതിച്ചു കളഞ്ഞല്ലേ എന്താ തെറ്റ് പറ്റിയോ കല്യാണം വെറും കല്യാണമല്ല പിന്നെ കണ്ടീഷനിങ് കണ്ടീഷനാണ് അളിയൻ ഭാര്യ വീട്ടി താമസിച്ചോണം ആരാശുവാ ഭാര്യ വീട്ടി താമസിക്കാൻ പോകുന്നേ അമ്മായി കർത്താവ് അദ്ദേഹം ഇവിടെ വന്ന് അളിയനെ മരുമകനായിട്ട് വേണമെന്ന് പറഞ്ഞു പക്ഷേ ഭാര്യ വീട്ടി പുറത്തോളണമെന്ന് ഒരു വ്യവസ്ഥയും പറഞ്ഞു അമ്മാവൻ കയറി അങ്ങ് സമ്മതിച്ചു
രൂപ 10,000 എണ്ണി ഇങ്ങ കയ്യിൽ വാങ്ങി. രൂപയോ? ആ 10,000 രൂപയ്ക്കാ അളിയനെ വിലക്കി വിറ്റത്. ഇനി ഭാര്യ വീട്ടിൽ പുറത്തോണ്ടാമ. ഭാര്യ വീട്ടിൽ പുറത്തുന്നത് വലിയ കുറച്ചിലാണോ? അല്ലേ അല്ലേ അല്ലേ, എന്തോ ആ ഇവിടെ എല്ലാരും കൂടെ ഒരു മീറ്റിംഗ്. എന്താ നിന്നെ അടുത്ത ആരും ഓരോന്നും ചെയ്യുന്നത്? അവരൊക്കെ വലിയ ആളുകളാ, അവരവരുടെ നിലയിൽ കൂടിയവരുമായി ബന്ധപ്പെടുന്ന എപ്പോഴും നല്ലതല്ല. ഏറ്റു കിട്ടിയ മുഴച്ചിരിക്കും. നീ എന്ത് പഠിക്കണം ഇങ്ങനെ ഒന്ന് വിലകുന്നത്? അത് വേണമെങ്കിൽ ഇഷ്ടമല്ലേ? എന്റെ കല്യാണം നടക്കുമ്പോൾ എന്റെ അനുജത്തി ഇല്ലാതെ പോയല്ലോ എന്ന് ഓർത്തുന്നു. അതെല്ലാം നാളെ ആലോചിക്കാം. അപ്പൊ മാസ്റ്റർ ഇറങ്ങിയല്ലേ? അതെ, ഞങ്ങൾ ഇറങ്ങാം. വാ മോളെ. ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ. വൃദ്ധനെ തളർന്നു പോയി. ഞാൻ അവിടെ അങ്ങ് ഇരുന്നേ ഉള്ളൂ. ഭാര്യ എടുത്ത് തെരുതെരെ ഉമ്മ വെക്കാൻ തോന്നി. ഏതായാലും ഞാൻ ഭാഗ്യവാൻ തന്നെ. ഭാഗ്യം എന്റേതല്ലേ? അങ്ങേപ്പോലുള്ള ഒരാളിനെ എന്നെ സ്വീകരിക്കാൻ തോന്നിയത് എന്റെ ഭാഗ്യമല്ലേ? അല്ലെങ്കിൽ അന്ന് ആ പുഴയിൽ ഞാൻ മരിക്കുമായിരുന്നില്ലേ? ഇതുപോലൊരു സുന്ദരിയെ കണ്ടാൽ ഏത് ദേവേന്ദ്രനാണ് രക്ഷിക്കാത്തത്? അതിൽ വലിയ കാര്യമൊന്നുമില്ല. ഈ കഴുത്തിൽ അങ്ങേക്ക് താലി കെട്ടാൻ തോന്നിയത് ഈശ്വരാനുഗ്രഹം കൊണ്ടാണ്. എനിക്ക് എപ്പോഴും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നു ഈ ശരീരം അങ്ങയോടതാണ്. രണ്ടും ഒന്നായി ഒന്നായി ചേരണം. ആരാണ് നോക്കാം? കടക്കാർ വല്ലവരും വേണമെങ്കിൽ ഞാൻ വില്ലെന്ന് പറഞ്ഞത്. സ്ത്രീകളാണ് അല്ലേ? വീട് തെറ്റിപ്പോയതായിരിക്കും. 11 നമ്പർ വീട് ഇതല്ലേ? അതെ. നിങ്ങൾ ആരാണ്? എന്ത് വേണം? ഞാൻ ആരാണെന്നോ? ഞാൻ ആരാണ്? നിനക്കെന്താ? നീ ആരാണ്? നിനക്ക് വിട്ട് എന്ത് കാര്യം? ഇതെന്റെ ഭർത്താവിന്റെ വീടാണ്. ഭർത്താവ് എവിടെ? തെണ്ടി. എന്ത് വിളിച്ചു? തെണ്ടി. നിങ്ങൾ എന്ത് വിളിച്ചു? ആരാണ് അങ്ങനെ വിളിച്ചത്? ആണുങ്ങൾ ആരില്ലെന്ന് വിചാരിച്ച് എന്ത് പറയാമെന്നോ? ഇറങ്ങണം മിസ്റ്റർ വെളിയിൽ. ഇറങ്ങാമെന്ന് പറഞ്ഞു. കിടന്ന് ചാടാതെ പെണ്ണേ. സത്യം പറയാമെന്ന് എവിടെ നിന്ന്? ഇവിടെ നിൽക്കൂ. അച്ഛൻ, അച്ഛൻ ഇപ്പോ ദ്രോഹി. ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്, എന്നോട് ക്ഷമിക്കണം. ഞാൻ മരിച്ചു വന്ന് കഴിഞ്ഞോടാ. ഒരു വാക്ക് പറയാതെ അതിക്രമം നീ ചെയ്തല്ലോ. അച്ഛൻ ഇരിക്കണം, ഞാൻ എല്ലാം പറയാം. മൃദുലെ പോയി അച്ഛനെ കാപ്പി തോന്നു. വെറും കാപ്പി പോരാടാ, ഇത്തിരി വിഷം കിടക്കാൻ പ്രാപേക്ഷണം. എടാ, നിന്റെ അമ്മ മരിച്ചിട്ട് ഞാൻ രണ്ടാം കല്യാണം കഴിച്ചില്ല. പല കള്ളങ്ങൾ പറഞ്ഞു, പല കളവുകൾ ചെയ്തു. ഇതൊക്കെ നിന്റെ നല്ലതിന് വേണ്ടിയാണോടാ? എല്ലാം മാറ്റിക്കൊണ്ട് കഴുകി കളഞ്ഞല്ലോടാ. സമാധാനപ്പെടണം. ഞാൻ പറയട്ടെ? സമാധാനം? കാട്ടു തീ കത്തിച്ച് വെച്ചു സമാധാനിക്കാൻ? ആ കർത്താവത്യത്തിന്റെ ഏക മകളെ നിനക്ക് നിശ്ചയിച്ചിട്ടല്ലേടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അതിനിടയിൽ കുടുംചിതി ചെയ്തല്ലോടാ, എല്ലാം തകർത്തല്ലോടാ. ഒന്നും തകരില്ല അച്ഛാ. അച്ഛന്റെ ഏത് പ്രവർത്തിക്കും ഈ മകൻ കൂടെ ഉണ്ടായിരിക്കും. ഇനി എങ്ങനെ? അച്ഛൻ വിശ്വസിക്കണം. ഈ കല്യാണം
ഒരു കളിപ്പീരാണ് അച്ഛാ. ജയശങ്കർ എന്ന പേരിലാണ് ഞാനിവിടെ അറിയപ്പെടുന്നത്. കല്യാണം കഴിച്ചെന്ന് പറയുന്നതും ശരിയല്ലത്തിൽ വെച്ച് താരി കെട്ടിയത് ഉപേക്ഷിക്കാം. ധാരാളം ഉപേക്ഷിക്കാം. നമുക്ക് പോകണം. ഇപ്പൊ പോകാൻ പാടില്ല. ഊണ് കഴിഞ്ഞിട്ട് പോകാം. ഊണ് അപ്പോ അവക്കും സംശയം തോന്നാതിരിക്കും. ബുദ്ധി നീ എന്റെ മകൻ തന്നെ. മോളെ പിന്നെ മോളെ ഊണ് വേഗം കാലാക്കണം. വേഗം വേണം. അമ്മാവന് എന്ത് കൂട്ടാനാ ഇഷ്ടം? മോള് വെക്കണ എല്ലാം എനിക്കിഷ്ടമാണ്. ആ പിന്നെ അച്ഛന് എരിവ് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ആ ശ്രീകണ്ഠേശ്വരം സഹായിച്ച് എനിക്ക് എരിവ് കുറച്ച് കൂടുതലാണ്. ഈ മാല കൊള്ളാം. അച്ഛന്റെ കണക്കിൽ ഇരിക്കട്ടെ. അമ്മ എന്താ ഒന്നും ഇണ്ടാത്തത്? അമ്മയ്ക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടത്? എന്റെ ഇഷ്ടം നിങ്ങളാരും നോക്കണ്ട. നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ ഭർത്താവിനെ തെരഞ്ഞെടുത്തത്. ഇനി എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഇഷ്ടം പോലെ അങ്ങ് നടത്തിയാ മതി. അമ്മായി വന്നു. തക്ക സമയത്ത് തന്നെ എന്റെ അനിയത്തി. യാത്രയൊക്കെ സുഖമായിരുന്നോ? ചേട്ടാ ഞാൻ കാലത്ത് ഇറങ്ങിയതാണ്. ഒരു വിധത്തി വണ്ടി കിട്ടിയില്ല, അതാണ് താമസിച്ചത്. നീ അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ കാർ അയക്കുമായിരുന്നല്ലോ. ശരി, ചേട്ടന് അനിയിച്ച് മോളും കൂടെ അവിടെ ഇരിക്കണം. അമ്മായി അമ്മായി ഈ മാല കൊള്ളാമോ? ഇതിലേതാ നല്ലത്? നിന്റെ ചക്രം ഞാൻ തെളിച്ചു തരുമടാ. ഈ സ്വത്ത് നമ്മുടെ ഭാഗം. തന്റെ മകൻ തന്നെടാ. ഇനി പെണ്ണെ നിന്റെയൊക്കെ കാലം അടുത്തുണ്ടോ? രഘു വന്നിട്ടുണ്ട്. അമ്മാവനും അമ്മാവനും തുഴ അല്ല മുഴുവൻ ആഭരണങ്ങൾ രാവണക്കെ തുടങ്ങാനുള്ള ലക്ഷണം. അത് നല്ല ബിസിനസ്സാണ്. കല്യാണത്തിന് വേണ്ട ആഭരണങ്ങൾ നോക്കിയെടുക്കുകയായി. അത്തോടം വരെ എത്തി രഘു. ഒക്കെ പെട്ടെന്നങ്ങ് തീരുമാനിക്കും. വലിയ ആർഭാടമായിട്ടൊന്നും നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനകത്ത് വെച്ച് തന്നെ കാര്യങ്ങൾ നടത്തിക്കലേ. നടക്കട്ടെ, കണ്ടോ രഘു. ഇതാ നോക്കൂ, ക്ഷണക്കത്തിൽ മതിയോ? അയ്യോ, ക്ഷണക്ക പക്കം തയ്യാറാക്കി നോക്കൂ രഘു. വേണു അപ്പോ രഘു അല്ല വരൻ കൊല്ലമേ. ഈ വിവാഹം കാണാനോ അച്ഛൻ എന്നെ എഴുന്നേൽച്ചത്? നീ വിഷമിക്കാതിരിക്കും മോനെ, മനക്കെടി എനിക്കല്ലേ ഉണ്ടായത്. അച്ഛൻ ഇനിയും നാണം തോന്നാത്തതാണ് എനിക്ക് അത്ഭുതം. ഞാനായിരുന്നെങ്കിൽ ചുട്ട് കരിച്ചൻ. ഞാനാണെങ്കിൽ ചുടാതെ കരിച്ചൻ. ശങ്കരപ്പുള്ള മൂർഖം പാമ്പാണടാ, കടിച്ചാൽ പുക കണ്ടട്ടെ ചുറ്റഴിക്കും. ഇനി എന്തോന്ന് കാണാൻ പെണ്ണിനെ ആമ്പിള്ളേർ കൊണ്ടുപോയി. പെണ്ണിനെ അല്ല ഞാൻ കണ്ടുവച്ചത്, പെണ്ണിന്റെ സ്വത്താണ്. അത് നമ്മുടെ കൈ വിട്ടിട്ടില്ല, വിട്ടു കയ്യുമില്ല. പക്ഷേ ഞാൻ മോഹിച്ചത് ഇല്ല. ഈ രഘുവരനെ തോൽപ്പിച്ചിട്ട് അങ്ങനെ ആര് സുഖിക്കണം? കൂടുതൽ കാണും.
ഇതെന്താ നീ കാണിക്കുന്നത്? ഇതൊക്കെ വീട്ടിലെ പെണ്ണുങ്ങൾ ചെയ്യേണ്ടതല്ലേ? ഇങ്ങോട്ട് മാറിയാട്ടെ, ഞാൻ കത്തിച്ചു തരാം. അതിന് ഞാൻ എന്തിനാ മാറിയിരിക്കുന്നത്? നീ ഇങ്ങോട്ട് അടുത്തിരുന്ന സീതേ. എന്തിനാ ഇവർത്തി കെട്ട പണിക്കെല്ലാം പോകുന്നത്? ആ നിന്റെ അച്ഛനല്ലേ എന്നെ അടുപ്പിന്റെ മൂട്ടി പിടിച്ചിരിക്കുന്നത്? ഞാൻ അളിയന്റെ വീട്ടിൽ നിന്ന് പോകാൻ ഒരുങ്ങിയതാണ്. അച്ഛൻ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്നെ ഓടിക്കാൻ. പക്ഷെ ഇനി ഞാൻ ഇവിടുന്ന് ഓടത്തില്ല. എന്നെ കൊന്നാലും ഞാൻ ഇനി ഇവിടുന്ന് പോകത്തില്ല. എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഇനി എന്നെ വിട്ടിട്ട് പോകരുതേ. നിന്നോട് സ്നേഹമുണ്ടോ? നീയാണെന്റെ ഇത്, നീയാണെന്റെ അത്, നീയാണെന്റെ ഏതും. വെള്ളം ചൂടായോ? ചൂട് പിടിച്ച് മരുന്നുള്ള. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? അടുക്കള ജോലിയെല്ലാം തീർന്നു വെച്ചാ. ശിവമുഞ്ഞ, നീ പോയി ഈ എരുമകളെല്ലാം ഒന്ന് കുളിപ്പിച്ചോണ്ട് വാ. അമ്മ ഒന്ന് വൈകാനിട്ടല്ലേടാ. ഞാനോ അമ്മ? അല്ല, എനിക്കൊന്നുമില്ല. ഞാൻ എരുമയല്ല, ആനയല്ല, അമ്മാവനെ വേണേലും കുളിപ്പിക്കാം. പക്ഷെ അമ്മാവൻ ആ കുറച്ചില്. ഞാൻ ഉണ്ണിത്താന അദ്ദേഹത്തിന്റെ മരുമകനാ. അത്രേ ഉള്ളോ? അത് ഞാൻ തനിച്ചു. യുദ്ധത്തിന് മുക്കൂട്ടാണേ. എനിക്ക് വാദത്തിന്റെ സോക്കിടൊന്നുമില്ലല്ലോ. ഇത് വിണ്ണതൈലം. പിഴിച്ചിലുണ്ടോ? അതെ. ഇത് ചന്ദനാരി തൈലം. മുടി വളരും. എനിക്കുള്ള മുടി മതി. ഇത് പല്ല് തേക്കാൻ ബ്രഷും പേസ്റ്റും മുക്കേരിയും എല്ലാം ഉണ്ട്. ഇത് സോപ്പ് ടവലും. ഒരു ഉപകാരം ചെയ്യാം. എന്താ? എന്ത് വേണം? അയ്യോ, എന്ത് വേണം, എന്ത് വേണം? എന്താ ഈ ടവലിങ് തന്നിട്ട് ഇവിടെ നിന്ന് പോകാമോ? അയ്യോ, കൊച്ചമ്മ പറഞ്ഞ അയച്ചതാ. പോടാ, നിന്റെ കൊച്ചമ്മ. അയ്യോ, ഇതും കേട്ടേച്ച് നമ്മൾ അങ്ങോട്ട് പോയാ കൊച്ചമ്മ നമ്മളിട്ട് കറക്കുമല്ലോ. ശരി വാ, പോവാ. ശരി പോവാ. എന്താണ് പൊതുവെ എല്ലാവർക്കും ഒരു വൈക്ലഭ്യം? മരുമോൻ അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ആരും വേണ്ടെന്ന്. നിങ്ങളാരും വേണ്ടെന്നോ? അതെ. പിന്നെ അദ്ദേഹം ഞങ്ങളുടെ ആരുടെ സഹായം വേണ്ടാന്നും പറഞ്ഞു. ആരുടെ സഹായം വേണ്ടെന്നോ? അതെ. നിങ്ങൾ പോണം, പോണം. ഉറച്ചിനായല്ലോ ദൈവമേ. പൊന്നമ്മേ, അട്ടയെ പിടിച്ച് മെത്തേ കിടത്തിയ അട്ട കിടക്കൂല. അട്ടയ്ക്ക് കുപ്പ തന്നെ വേണം. ഈ തറവാടുത്ത അന്തസ്സൊക്കെ വെച്ചുപിടിപ്പിക്കാൻ പറ്റുന്നതാണോ ചേട്ടാ? ഇപ്പൊ മനസ്സിലായില്ലേ? ചേരേണ്ടതേ ചേരൂ പൊന്നമ്മേ. എന്റെ മകൻ രഘു ആയിരുന്നെങ്കിൽ. ശ്രീകണ്ഠേശ്വര, പുലരി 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 നാടകമെഴുതി പുലരി താമരത്തളിരിൽ തൂമഞ്ഞു തുള്ളികളാലേ ഹേമന്തം വന്നൊരു നാളിൽ പ്രേമനാടകമെഴുതി എഴുതി പുലരി പുലരി കണ്ണും വായിക്കുകയായി സുന്ദര ജീവിത സുരകാവ്യം കണ്ണും കണ്ണും വായിക്കുകയായി സുന്ദര ജീവിത സുരകാവ്യം
രാഗസാഗരത്തിൽ രാഗസാഗരത്തിൽ കിനാവിൻ തോണിയേറിയൊരു രാജകുമാരൻ കാണാൻ വന്നല്ലോ ഹൃദയം കവരാൻ വന്നല്ലോ േമനാടകമെഴുതി പുലരി താമരത്തളിരിൽ തൂമഞ്ഞു തുള്ളികളാലേ ഹേമന്തം വന്നൊരു നാളിൽ പ്രേമനാടകമെഴുതി എഴുതി പുലരി പുലരി ഇതാണ് തലയിലെഴുത്ത്. ഓ, അലിയൻ എഴുതി തലയിൽ എഴുതിയ പാർക്കുന്നുണ്ട്. എന്റെ തലയിലൊന്നും എഴുതിയില്ല എന്റെ ഭഗവാനെ. സീതേ, അലിയൻ എവിടെ ആയിരിക്കും ഉറങ്ങുന്നു? ഓ ഭഗവാനെ, ആ ഭാര്യ വീട്ടിൽ താമസിക്കണമെങ്കിൽ ഇങ്ങനെ താമസിക്കണം. അല്ലാതെ എന്റെ ഒരു യോഗം ഭഗവാനെ, എന്റെ തലയിലെഴുത്ത് പോലെ വേറെ ആർക്കും വരുത്തല്ല എന്റെ ദൈവം. അയ്യോ പാമ്പ്, ഇത് പാമ്പല്ലേ? അയ്യോ ഇത് പാമ്പല്ലേ? ഇതാ നോക്കത്, പാമ്പല്ല മരമാ. എന്താ വേണ്ടേ? അളിയനില്ല ഇവിടെ. അളിയനാ? ഏത് അളിയൻ? ആ അളിയൻ, എന്റെ അളിയൻ മിസ്റ്റർ വേണു. ഓ, കുഞ്ഞിന്റെ ഭർത്താവാ? എന്താ ശങ്കര ഇവിടെ പടം? ഇതാരാ? ഏതാ? എവിടെ നാനുങ്ങക്കാരെ കാണണം? അയ്യോ, കുഞ്ഞിന്റെ ഭർത്താവിനെ കാണാൻ വന്നതാ. ഓ, അദ്ദേഹത്തിന്റെ മരുമകനെ കാണാനാ? ശരി, ചെന്ന് പറ. അദ്ദേഹത്തിന്റെ മരുമകനെ കാണാൻ ഒരു കുടുംബം തന്നെ ഇറങ്ങിയിട്ടുണ്ടെന്ന്. ശ്രീകണ്ഠേശ്വര, പോയി പറടാ. കുഞ്ഞിന്റെ ഭർത്താവ് അദ്ദേഹത്തിന്റെ മരുമകൻ, അദ്ദേഹത്തിന്റെ മരുമകൻ കുഞ്ഞിന്റെ ഭർത്താവ്. അപ്പോഴേ സാറേ, അങ്ങേർക്ക് സ്വന്തമായിട്ട് പേരും അഡ്രസ്സും ഒന്നും ഇല്ലേ? ഓ, എന്തിനാ പ്രത്യേകിച്ചൊരു പേരും മേൽ വിലാസവും സർവേ നമ്പറും? ഭാഗ്യമുള്ളവർക്ക് ചോറിൽ പല്ലി വീണാലും മതിയല്ലോ. അങ്ങനെ പേരില്ലാതെ പൊങ്ങിയൊരു ഭാഗ്യമാണ്. അല്ല, ഇതാരേ? എന്താ ഇവിടെ നടഞ്ഞത്? പരസ്യതേ, വരണം. എന്നാലും അമ്മാവ വന്നിട്ട് ഒന്ന് ഇരിക്കാൻ പറഞ്ഞില്ലല്ലോ. സമയം ഇനിയും ഉണ്ടല്ലോ. ഇനിയിപ്പോ ഇവിടെ ഇരിക്കാം, കിടക്കാം, താമസിക്കാം. വന്ന ഉടനെ പാമ്പ് കടിക്കാൻ വന്നു. ശ്രീകണ്ഠേശ്വര, ചേട്ടനോട് പോയി അകത്തുണ്ട്, ഇപ്പൊ വരും. ചേട്ടൻ ഇപ്പോഴും വെളുപ്പിനെ കാപ്പി കുടിക്കോ? ആ, ഉച്ചക്ക് ഉണ്ണോ, വൈകിട്ട് ചായ കുടിക്കോ, പല്ലു തേക്കോ, കുളിക്കോ, ചോദിച്ചാട്ടെ. ഓ, ഒരു പൊന്ന അനിയത്തി വന്നിരിക്കുന്നു. ഞാൻ ചേട്ടന്റെ സ്വന്തം അനിയത്തി ആയിരുന്നെങ്കിൽ ചേട്ടത്തിയെ വെറുതെ വിടുമോ? ചേട്ടത്തിയോട് എന്തെല്ലാം സമ്മാനങ്ങൾ വാങ്ങിച്ചിരുന്നേനെ, സാരയും മാല. സീതയ്ക്ക് എന്ത് സമ്മാനം വേണമെങ്കിലും തരാമല്ലോ. ഞങ്ങളുടെ സ്വന്തം അനിയത്തിയായിട്ടാണ് സീതയെ ഞങ്ങൾ കരുതിയിരിക്കുന്നത്. അയ്യോ, അങ്ങനെ അബദ്ധമൊന്നും കാണിച്ചു കളയരുതേ എന്റെ അളിയന്റെ ഭാര്യയെ. എന്ത് കൊടുത്താലും ഇതിന് മതിയാവില്ല. ഞാനിതാ വരുന്നു, ഇരിക്കൂ, കാപ്പി ഉണ്ടത്തെ. ആ, വെറും കാപ്പി പോരാ അളിയന്റെ ഭാര്യയെ. ഇരുന്നാട്ടെ, ഇരുന്ന. നീ ചിരിച്ചോ, ഇപ്പൊ നിന്റെ കാലമല്ലേ. നോക്കിയട്ടെ, എന്തൊരു സ്നേഹമാണെന്ന്. ഇതുപോലെ വേണം. അങ്ങനെ വേണം, പെണ്ണുങ്ങളായാലേ അല്പം സ്നേഹമൊക്കെ വേണം. ഇങ്ങോട്ട് അടുത്തിരുന്നോട്ടെ, ഇവിടെ നിന്റെ അച്ഛൻ ഇല്ലല്ലോ. മതി മതി, പണക്കാരായാലും ഇങ്ങനെയാ, ഒരു സൂക്ഷ്മവും കാണില്ല. വൈരവും പവിടവും എല്ലാം കുളത്തിലും കിണറ്റിലും മുറ്റത്തും എല്ലാം ഇങ്ങനെ വാരി വെതറി. അല്ല, നിങ്ങൾക്ക് ഇപ്പൊ വന്നു, സുഖമാണോ സീതേ? ആ, ചേട്ടൻ ഞങ്ങളുടെ വീട്ടിൽ വരാനുള്ള വഴിയൊക്കെ മറന്നുപോയല്ലോ. പക്ഷെ ഞങ്ങൾക്ക് ചേട്ടനെ വളർത്താൻ നോക്കുമോ? അല്ലേ, എടി രാധേ, രാധേ, എടി രാധേ, രാധേ, എന്താണിത്? എന്താണെന്ന്
ഈ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും കളഞ്ഞു കുടിക്കാനാണ് നിന്റെ ഭാവം. എന്താണമ്മേ, ഇടുക്കികളൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റുക, ഓരാത്തിന് മട്ടുപാവിൽ വിളിച്ച് തൽക്കരിക്കുക. ഉറക്കയാൽ എന്താണ്, കടിച്ചു തിന്നു കളയുമോ? എങ്ങാണ്ട് കുപ്പയിൽ കിടന്നതിനെ വിളിച്ച് വീട്ടിൽ കയറ്റി ഈ കുടുംബത്തിന്റെ അന്തസ്സും അഭിമാനവും കളഞ്ഞു കുളിച്ചു അവനവന്റെ നിലമറക്കരുതെന്ന് പറഞ്ഞേര്. അമ്മയാണ് നിലമറക്കുന്നത്, അവരന്യരല്ല, എന്റെ ഭർത്താവിന്റെ ബന്ധുക്കളാണ്. എന്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും. ആഹാ, നീ തർജനം പറഞ്ഞു തുടങ്ങി, നോക്കിക്കോ. നീ അവര് കാപ്പി കുടിക്കാനാണോ പോയ കുഞ്ഞെ? എങ്ങനെ കുടിക്കും? എന്റെ ഈശ്വര, ഞാൻ ഇനി എങ്ങനെ മുഖത്ത് നോക്കും? എന്താണിത്? അമ്മാവൻ എന്നെ എങ്ങനെയാണോ വിളിക്കുന്നത്? എനിക്ക് പേരില്ലേ, വീടില്ലേ, ഞാൻ വെറും മരുമകൻ മാത്രമാണോ? അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? നീ പുറത്ത് കയറിയോണില്ലയോ, അപ്പൊ പുറത്ത് കയറിയ വീട്ടിൽ അംഗമില്ലയോ നീ? അത് ശരിയാണല്ലയ, ഞാൻ ഏത് കടയിൽ ചെന്നാലും എല്ലാവരും എന്നെ ഉണ്ണിത്താനദ്ദേഹത്തിന്റെ പരിമനെ, ഉണ്ണിത്താനദ്ദേഹത്തിന്റെ പരിമനെ എന്ന് വിളിക്കൂ. അത് കാരണം ഇപ്പൊ എന്റെ ശരിയായ പേര് പോലും ഞാൻ മറന്നുപോയി. അല്ല വേണോ, നീ ഞങ്ങളെയൊക്കെ അങ്ങ് മറന്നു കളഞ്ഞല്ലോടാ കുഞ്ഞെ. ഭാര്യ വീട്ടിൽ സുഖം തന്നെയല്ലേ രാധയ്ക്കും അമ്മയ്ക്കും ഒക്കെ? ഓ, സുഖം കൊണ്ട് അവിടെ ഇരിക്കാൻ മേല, അവിടെ സുഖത്തിന്റെ ഒരു ബഹളം, അതല്ലേ ഞങ്ങൾ ഓടിപ്പോന്നു. നീ എന്താ നടായി പറയുന്നത്? അവിടെ ഒരു കുറവില്ല അമ്മാവി, പണമുണ്ട്, വിലയുണ്ട്, നിലയുണ്ട്, സ്നേഹമുള്ള ഒരു ഭാര്യയുണ്ട്, അഭിമാനത്തിന് കയ്യും കാലും വെച്ച ഒരു അമ്മാവിയുണ്ട്, പോരെ? അമ്മേ, ആ അമ്മാവി ഞങ്ങളെ ഒരുപാട് ചീത്ത പറഞ്ഞു. നിങ്ങളെ ചീത്ത പറഞ്ഞോ? എന്തിന്? നമുക്ക് അഭിമാനമുണ്ടോ അമ്മാവി? വിലയുണ്ടോ? നിലയുണ്ടോ? അമ്മാവ, ഇതാണ് നിലയിൽ കൂടിയവരുമായുള്ള ബന്ധം ഉണ്ടാക്കിയാലുള്ള ഗതി. എന്നാ ഇനി നീ അങ്ങോട്ട് പോകണ്ട. അമ്മാവാ, 10,000 രൂപയ്ക്ക് ആളിയനെ വിറ്റിരിക്കുന്നത് നല്ല ഓർമ്മ വേണം. അന്നേ ഞാനിത് പറഞ്ഞത് ആര് കേക്കാനാ? വിളിക്കുന്നു സാറിനല്ല. നീ വയ്ക്കോ ശങ്കര, ഞാൻ വന്നേക്കാം. ഉടനെ വരണമെന്ന് രാധക്കുഞ്ഞു പറഞ്ഞു. അവൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, കുറച്ച് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരും. ഇപ്പൊ അങ്ങ് ചെന്നാട്ട. അമ്മാവി എന്തോന്നായി പറയുന്നത്? വന്നിട്ട് 1 മിനിറ്റായി, 1 മിനിറ്റിൽ കൂടുതൽ ഭാര്യ ഭർത്താക്കന്മാർ കാണാതിരിക്കുന്ന എങ്ങനെയാ? അളിയാ, അളിയൻ പോണം. അമ്മാവ, ഞാൻ വരട്ടെ. എന്തിനാ തേടുന്നത്? ആ മാല ഈ പെട്ടിയിലാ കരുതിയത്, അത് പോയി. മാല പറന്നു പോകുമോ എന്നമ്മേ? അല്ല, ഒരു സംശയം ചോദിക്കായിരുന്നു. പറന്നല്ല പോയത്, കാറില. അമ്മ ആരെടുത്തുന്നാ പറയുന്നത്? പറയാതെന്താ ആ ചെണ്ടിയിലല്ല ചാരെടുക്കാൻ? അമ്മ എടുത്തു ചാടിയൊന്നും പറയരുത്. എനിക്കൊരു ചാട്ടവുമില്ല. എടുത്തു ചാടിയത് നീയല്ലേ? ബന്ധുക്കാരെന്ന് പറഞ്ഞ് എടുത്ത് തല വെച്ചത് നീയല്ലേ? പോയപ്പോഴെന്താ ബിണ്ടാദ്യം പറയാതെ ഇറങ്ങിപ്പോയത്? അവര് പോയതോടല്ലേ മാല കാണാതെ? അങ്ങനെയാണെങ്കിൽ ആട്ടെ, എന്റെ മാലയാണല്ലോ, സാരമില്ല. മാല കുഞ്ഞിന്റേതായിരിക്കും, പക്ഷേ കളവ് പോയി നീ വീട്ടിൽ വെച്ചാണല്ലോ. ആഭരണം കട്ടത് കുഞ്ഞിന്റെ ഭർത്താവിന്റെ ബന്ധുക്കളായതുകൊണ്ട് കട്ടത് കട്ടതല്ലാതാകുമോ? ഞാനൊന്ന് പറഞ്ഞോട്ടെ കുഞ്ഞെ? വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. എന്റെ ഭർത്താവിന്റെ ബന്ധുക്കളെ കുറ്റം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. എനിക്കും ആരെയും കുറ്റം പറഞ്ഞത് ഇഷ്ടമല്ല. വരും കാര്യം ഒന്ന് ഇറങ്ങി പോകാമോ? ഇവിടെ നിന്ന് മൂത്തവര് പറയണത് ഉപദേശം ഒന്നും എനിക്ക് കേൾക്കണ്ട. അമ്മ ഒന്ന് ഇറങ്ങി പോണം. കേട്ടോളൂ, കേട്ടോളൂ. ശ്രീകണ്ഠേശ്വര, എന്താ രാജ? ഒന്നുമില്ല. നാരായണി ഇവിടെ കൊണ്ട് ശരിക്കും നോക്കൂ. എന്താ വല്ലതും കാണാതെ പോലെ? സാരമില്ല, വരൂ. കാണാതെ പോയി എന്താണെന്ന് പറയും? ഓ, അതങ്ങ് കളയൂ, അത് എന്റെ ഒരു മാലയാ. മാലയോ?
കാണാതെ പോയോ? ഈ വീട്ടിൽ നിന്നൊരു സാധനം കാണാതെ പോയാൽ അത് നിസ്സാരമായി തള്ളിക്കളയുന്നത് ശരിയല്ല. ഞാൻ പോലീസിന് ഫോൺ ചെയ്യാം. എന്താണ് നാരായണി? ഒന്നുമില്ല, ഈ കൂടെ ഒന്ന് താഴെ വീണതാണ്. താഴിട്ട് പൊട്ടിക്കല്ലേ, എടുത്ത് നേരെ വൈ. ഇത് മുളയിലെ നുള്ളിയില്ലെങ്കിൽ അപകടമാണ് രാധ. വേണ്ട വേണ്ട, വെളിയിൽ ആരും അറിയണ്ട. ആ മാലയേക്കാൾ എനിക്ക് എത്രയോ വലുത് ഈ വൈരമാണ്. ഇത് എന്നും എന്റേതായിരുന്നാൽ മതി. ഇത് എന്നും എന്റെ രാധയുടേത് മാത്രമായിരിക്കും. ഇനി എന്നെ കൊണ്ടുപോകും? മാല കയ്യിൽ നിന്ന് വെച്ച് പോകാൻ പറ്റുമോ? ഇത് വൈരമല്ലേ, പിറ്റാൽ പണം കിട്ടത്തില്ലേ. ഇനി അത് ഇതും പറഞ്ഞ് എന്നെ പറ്റിക്കാൻ ഒക്കത്തില്ല. എന്നെ കൂടെ കൊണ്ടുപോയേ നോക്കൂ. നീ ഒരു കൊച്ചു കള്ളിയാണല്ലോ, നിന്നെ ഞാൻ പറ്റിക്കുമോ? നീ ഇല്ലാത്ത ജീവിതം ഈ രഘുവിന് മണലാരണ്യമാണ്. വായന്റെ തങ്ക കട്ടിയെ എത്ര നാളായി ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറ്റിക്കും. ഇനി ഞാനൊന്നുമില്ല. അയ്യോ, നീ എന്റെ കരളല്ലേ. എന്നായാലും നമ്മൾ രണ്ടും ഒന്നല്ലേ. ശനിയെ സമയം കാലറിയാവുന്ന കരളുണ്ട്. അച്ഛനാണ് കണ്ടവന് ഉറങ്ങരുത്, ദേഹത്തിന് മോശമാണ് കേട്ടോ. ശരി, അത് അച്ഛ ഞാൻ അന്ന് മദ്രാസിൽ പോയിരുന്നില്ല, അവിടുന്ന് വാങ്ങിച്ചു തരാൻ ഒരു വെറും ഇമിറ്റേഷൻ. ഇമിറ്റേഷൻ ആരാണ്? അച്ഛ, സന്ധ്യയുടെ മുഖത്ത് നോക്കി ഒരു സത്യം പറയടാ. ഇത് കർത്താവദ്യത്തിന്റെ വീട്ടിൽ നിന്ന് കളവ് പോയി ആ വെള്ളമാണ്. അച്ഛ, അച്ഛനാണ് സത്യം. എനിക്ക് സത്യം പറയടാ. സത്യം അച്ഛ, സത്യം. ഞാൻ കള്ളം പറയാ അച്ഛാ. ഞങ്ങടി അവിടെ ആഭരണം മുട്ടിച്ചിട്ട് ഇവിടെ വന്നിരിക്കണം. ഇവിടെ ഇനി കണ്ട പോലീസ് ഏൽപ്പിക്കും. പോലീസ് ഏൽപ്പിക്കണമല്ലേ. നിന്നെ നന്നാക്കാൻ ഞാൻ എന്തെല്ലാം വഴി നോക്കിയടാ. നിർബന്ധമായിട്ട് ചീത്തയാകാൻ നിൽക്കുന്നല്ലോടാ. ശ്രീകണ്ഠേശ്വരൻ സഹായിച്ചാണടാ ഈ മാല ഇപ്പൊ എന്റെ കയ്യിൽ കിട്ടിയത്. അച്ഛൻ അതുകൊണ്ട് തിരിച്ചു കൊടുക്കാൻ പോവാണ്. ചങ്ങരപ്പിള്ള വിഡ്ഢിയല്ലടാ. ഇതുകൊണ്ട് ഞാൻ മുതലെടുക്കും, ഇതുകൊണ്ട് ഞാൻ കോട്ട കെട്ടും, അതിനകത്ത് വേണുവിനെയും ജാതയെയും തളയ്ക്കും. ഇത് ശങ്കരപ്പിള്ളയാണടാ. എടാ കൃഷ്ണ, നീ ആ പൊണ്ണനുണ്ണിത്താൻ അറിയോ? അറിയാമൻ. നീ അവിടെ കൊണ്ടു ചെന്ന് ഇത് പണയം വെക്കണം. പിന്നെ 100 രൂപയ്ക്കുള്ളതിന് ആ കാലമറ ഉണ്ണിത്താൻ 10 രൂപയെ തരുള്ളൂ. ചേർമാന് 5 രൂപ മതിയടാ, അങ്ങനെ എടുത്തു കിട്ടിയാ. അതെ, ശങ്കരപ്പിള്ളയ്ക്ക് ആവശ്യമുണ്ട്. ഇതിപ്പോ എന്തിനാ പണയം വെക്കുന്നത്? എടാ, ശങ്കരപ്പിള്ള മൂർക്കം പാമ്പാണടാ. കടിച്ച ചുടല കണ്ടേ ചുറ്റഴിക്കും. നീ കളി കണ്ടോ? നല്ല സ്വർണവുമല്ല, നല്ല കല്ലുമല്ല, 15 രൂപ തരാം. അയ്യോ, അത് വളരെ കുറവാണ്. എന്നാ കൈ ഇരിക്കട്ടെ, വയ്ക്കാതിരിക്കാനും സമ്മതിക്കില്ല. മാല എടുത്തോണ്ട് വന്നോളൂ. എന്തെങ്കിലും കുറച്ച് കൂട്ടി തരണം. തന്നെ പരിചയം ഉള്ളതുകൊണ്ട് 3 രൂപ വെച്ചാ 18 രൂപ തരാം. ഏ, സമ്മതമാണോ? സമ്മതം തന്നെ. ആ പിന്നെ അത് കുറഞ്ഞു പോയെന്നും പറയരുത്. എന്നെയോ അന്നതിനിടയ്ക്ക് വല്ല ഇളകി എടുത്തോന്നും അറിഞ്ഞില്ലല്ലോ. എന്നെ നോക്കാണ്, കൂടുതൽ കാണും. നമ്മക്കിങ്ങനൊരു സംബന്ധം കിട്ടിയാ കൊള്ളാമായിരുന്നല്ലോടാ. അങ്ങനെ പറയല്ല ചെങ്കുണ്ണി, അദ്ദേഹം നല്ലവനാ. നല്ലവനാണെന്ന് പറഞ്ഞു ഭാര്യ വിട്ടി കയറി താമസിച്ചാ. നീയാണീ താമസിക്കോ? ഇല്ല, ഞാനാണീ താമസിക്കോ? ഇല്ല. അച്ഛമ്മായി കിടപ്പടാ. കരള് കലങ്ങി കാണും, നീ ഡോക്ടറെ അടുത്ത് പോടാ.
എന്താണ് കയ്യേറ്റവും തുടങ്ങിയോ? ജോലിക്കാരെ തല്ലാൻ നിങ്ങൾക്ക് അധികാരമില്ല. ഈ വീട്ടിൽ എന്ത് ചെയ്യാനും കർത്താവത്യത്തിനല്ലാതെ ആർക്കും അധികാരമില്ല. ശങ്കരപ്പിള്ളേ, അല്ല ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. വേണുവിനും അധികാരമില്ലേ? അധികാരമില്ല എന്ന് വെച്ചാൽ അധികാരമില്ല എന്നുള്ള അർത്ഥത്തിലല്ല. ജോലിക്കാരെ ശാസിച്ചോട്ടെ, കയ്യേറ്റം വേണോ? എന്താ ശരിയല്ലേ? മനസ്സിലായി. എന്നാൽ ഒരു കാര്യം അറിയിക്കുകയാണ്, ഇന്നു മുതൽ വേണു എന്റെ മരുമകൻ മാത്രമല്ല, ഈ വീട്ടിന്റെ ഉടമസ്ഥനും എസ്റ്റേറ്റുകളുടെയും ഫാക്ടറികളുടെയും മാനേജറും കൂടിയാണെന്നുള്ള കാര്യം ഓർമ്മയിരിക്കും. അതും നല്ലതാണ്. ആ ഇവിടെ വരും. ജോലിക്കാരെല്ലാരും വന്നോ? വന്നേ. നോക്കൂ, ഇന്നു മുതൽ വേണുവാണ് നിങ്ങളുടെ മുതലാളി. ആ വരും, നമുക്ക് പോകാം. കഴിഞ്ഞ മാസത്തെ ബാലൻസ് ഡെബിറ്റ് ചെയ്യാൻ എഴുതാൻ പോവുകയായിരുന്നു. ട്രാൻസ്പോർട്ടിന്റെ അക്കൗണ്ട് എവിടെ? എഴുതാൻ തുടങ്ങിയതേ ഉള്ളൂ. ഇനി എത്ര മരം ടാപ്പ് ചെയ്യാനുണ്ട്? നോക്കാൻ പോകുന്നേ ഉള്ളൂ, ഇപ്പൊ നോക്കി പറയാം. പിന്നെ താവിടെ എന്തോ ചെയ്യുകയായിരുന്നു. 24 മണിക്കൂറിന്റെ സകല കണക്കുകൾ അപ്ഡേറ്റ് ആക്കി എന്നെ കാണിക്കണം. സീതേ, സീതേ, എന്താ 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 എണ്ണ തലയിൽ തേച്ചാലേ അമ്മാവന്റെ കഷണ്ടിത്തല കാട് പോലെയാവും. ഒന്ന് മണപ്പിച്ച് നോക്കി. നല്ല മണം. അമ്മാവനോട് ഇരുന്ന അമ്മാവാ, ഇന്ന് ആ കുപ്പി പിടി. അയ്യോ മുടിയാണ്. ആ മുടിയോ അമ്മാവാ, ആരോ വിളിക്കുന്നു. എന്നെ മറ്റോ ആണോ? ഞാനിവിടെ ഇല്ലേ. എന്താ പലചരക്കട മുതലാളി, ജോളിക്കട മുതലാളി ഇങ്ങോട്ട് കയറിയത്? എന്താ രണ്ടുപേരും മണം പിടിക്കുന്നത്? മണക്കും മണക്കും. അങ്ങനെ തന്നെയാണ് എന്റെ മരുമകൻ വാങ്ങിച്ചുകൊണ്ട് വന്നത്. നല്ല പരമർശിയൻ എണ്ണ, തുടത്തിന് 15 രൂപ. എന്റെ കടയിൽ 12 രൂപയേ ഉള്ളൂ. താൻ കട നടത്തുന്ന മോക്ഷത്തിനായിരിക്കും. പിന്നെ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങിയത്? പണത്തിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. ഞാന് പണ്ടത്തെ പോലെ പണം പലിശയ്ക്ക് കടം കൊടുക്കാറില്ല. പണയും വല്ലതും ഉണ്ടെങ്കിൽ പണം. പണയും പലിശയും ഒന്നും ആവശ്യമില്ല. തരാനുള്ള പണം തന്നാൽ മതി. തരാനാണ് പണവും. ഞാൻ എന്തിനാ തനിക്ക് പണം തരുന്നത്? നല്ല ചോദ്യം. നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്ന എണ്ണയുടെ കാശ് ആദ്യം തരണം. പിന്നെ സോപ്പ്, പൗഡർ, എണ്ണ, സാരിയും ബ്ലൗസും വാങ്ങിച്ചതിന് എനിക്ക് 150 രൂപ തരണം. എനിക്ക് 25 രൂപ. അത് ഞാനൊന്നും വാങ്ങിച്ചില്ല. അദ്ദേഹത്തിന്റെ പരമം വാങ്ങിച്ച പണം ഞങ്ങൾ ആരോടാ ചോദിക്കുന്നത്? ഇവിടെ മുടിക്കാനാ വന്നവനെ. നീ എന്റെ പേരും പറഞ്ഞ് കടന്നോളം കടന്ന് കടം വാങ്ങിക്കുന്നു. പറഞ്ഞു ഞാൻ എങ്ങോട്ട് പോകും? എന്റെ വീട്ടിൽ തന്നെ കേട്ടിയാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? നീ നിറയത്തിന് പോച്ചാ. നീ എന്നാ എന്നെ പച്ചവടത്തിന് എന്നെ കൊണ്ട് ഓടിക്കല്ലേ അമ്മാവാ. ഒന്നാമത് കാല് വയ്യ. കാല് വയ്യാതെ ഓടിയാലേ കാണാൻ വൃത്തികേടായിരിക്കും അമ്മാവ. വൃത്തികേടായിരിക്കും. എടാ ഗ്രഹപ്പെടാ, നീ ഏത് നരകത്തിൽ നിന്ന് പോച്ചാ. ഞാൻ പിടിച്ചില്ല ഇപ്പൊ അമ്മാവ് വീണനെ. ഗതികേടായത് കൊണ്ടല്ലേ അമ്മാവ. എനിക്ക് അവമാനം സഹിക്കാതെ ആവുമ്പോ ഞാൻ ഏതെങ്കിലും കിണറ്റിക്ക് അമ്മാവ. അമ്മാവൻ കാര്യമായിട്ട് പറഞ്ഞാണ്. ഓ സീതേ, നീ ഇനി എന്നെ ഈ ലോകത്ത് കാണുകയില്ല. നിന്റെ ശിവൻ ഇതാ ചാകാൻ പോകുന്നു. അമ്മാവാട്, ഞാൻ ചത്തുപോവില്ലേ അമ്മാവാ? ഞാൻ ചത്താൽ അമ്മാവന് മരുമകൻ ഇല്ലാതായി തീരുവില്ലേ? എങ്ങനെ ചത്ത് തൊലയാ? അയ്യോ അമ്മാവാ, ഞാൻ കെട്ടില് വരുമ്പോ ശരീര വേറെ ഏറെ കൊല്ലുള്ളൂ. മരുമകൻ അയ്യോ, ഇനി വെള്ളിയാഴ്ച
മോനെ, ഞാൻ ചത്തുകളെ. ഇവനെ കൊണ്ട് എനിക്ക് സഹിക്ക വയ്യ. കടം കയറി മുടിഞ്ഞു. ഒരു വേലയും ചെയ്യാതെ വീട്ടിന്റെ മുന്നിൽ എവിടെയെങ്കിലും കയറി കള്ളച്ചോറ് തിന്നുണ്ടായിരുന്നേ. ദോഷം പറയാതെ അമ്മാവ, അമ്മാവന് വെള്ളം ചൂടാക്കി തന്നത് ഞാനല്ലേ, ചാണാം വാരിയത് ഞാനല്ലേ, അമ്മാവന്റെ നെറിയിൽ കുളിർക്ക എണ്ണ ഇട്ടത് ഞാനല്ലേ, ഇതെല്ലാം പോട്ടെ, അമ്മാവന്റെ എരുമകളെല്ലാം പൗണ്ടിക്കൊണ്ട് ഏൽപ്പിച്ചത് ഞാനല്ലേ. എടാ, നീയാണോ പൗണ്ടിക്കൊണ്ട് കിട്ടിയത്? എന്താ ഉണ്ണിത്താനെ, മരുമോന് ജോലിയൊന്നുമില്ലേ? ആ വിവരം എന്താ എന്നെ അറിയിക്കാതിരുന്നത്? വേണു, നമ്മുടെ ഓഫീസിൽ എന്തെങ്കിലും ജോലി കൊടുക്കും. ഇപ്പൊ തന്നെ അവിടെ ഇരിക്കാൻ സ്ഥലമില്ല. സാരമില്ല, നമ്മുടെ ഓഫീസ് ഒരു പുഷ്പക വിമാനമാണ്, നാളെ തന്നെ ജോലിയിൽ പ്രവേശിച്ചോണ്ട്. സാറേ, ഇന്നാണ് നല്ല ദിവസം, ഇനി ഞാൻ ചായാൻ പോയിട്ട് ചായാത്ത ദിവസമാണ്, അതുകൊണ്ട് ഇന്ന് പ്രവേശിച്ചോളാം. ഇടോ, അടുത്ത മാസം ഒന്നാം തീയതി ശമ്പളം കിട്ടിയ ഉടനെ. ഞാൻ മനസ്സിൽ കിട്ടും ചാടിക്കളഞ്ഞനെ, ശമ്പളം കിട്ടിയ അമ്മാവിന്റെ കൂട്ട് വന്നേക്കണ കേട്ടാ. ഏ മിസ്റ്റർ, മേശപ്പുറത്താണോ ഇരിക്കുന്നത്? ഇറങ്ങണ മിസ്റ്റർ എവിടുന്ന്? ഇത് കണക്കപ്പിള്ള പണിക്കയുടെ മേശയാണെന്ന് പറഞ്ഞിവിടെ. ഇറങ്ങണ മിസ്റ്റർ എവിടുന്ന്? എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണ്ടേ, ഞാനിവിടെ ജോലി പ്രവേശിച്ചു പോയില്ലേ. എവിടെയെങ്കിലും ഇരിക്കണമെങ്കിൽ അവിടെ ചെന്നിരി. ഓ എന്ന് പണിക്കിരുമുള്ള കണക്കര സാറേ. ആര് ആര് ഏത് കണക്ക സാറേ? ആര് പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ഇന്ന് വരെ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ സാറേ? ഞാൻ പിന്നെ എവിടെയാണ് ഇരിക്കുന്നത്? മനുഷ്യനായ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണ്ടേ? അത് പറ്റൂല, ഭാര്യ വീട്ടിൽ പോയാൽ മതി. അവിടെ ഇരിക്കാൻ വയ്യാത്തതുകൊണ്ടല്ലേ ഇങ്ങോട്ട് ഓടിച്ചത്. വേണ്ട, ആരും വഴക്ക് പറയണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്നോളാം. കണക്കൻ സാറേ, കുഷി ഉണ്ടി വരണം തരണം. ഞാൻ കിടപ്പ് സത്യാഗ്രഹമോ? എടാ ചിന്താനേ, ¶¶
എന്നാണ് അച്ഛനെ പറ്റിച്ച് കളഞ്ഞല്ലോ മിടുക്കൻ. ആ ഇന്നറിനെയും ചന്ദറിനെയും പറ്റിക്കും, പിന്നെയാ നിന്റെ അച്ഛൻ. ആ വിദ്യ അച്ഛൻ തൊന്തിവേരൻ, അയാൾ എന്റെ ശരിയായ രൂപം കണ്ടിട്ടില്ല, വേണി വരട്ടെ കാണിച്ചു കൊടുക്കാം. കൂട്ടുപോയരൻ എടുത്തോ, എല്ലാം ഞങ്ങൾ അങ്ങ് എടുത്തോണ്ട് പോയാലോ. എനിക്ക് വല്ലതും വേണ്ടേ? 300 രൂപ എനിക്ക് കിട്ടാനുണ്ട്. താനാ ഫോട്ടോ എടുത്തോളൂ, അത് കയ്യിലിരുന്ന വല്ലയിടത്തും വെച്ച് കണ്ടാൽ ആളെ തിരിച്ചറിയാനെങ്കിലും ഒപ്പുമല്ലോ. വേണമെങ്കിൽ പോലീസിൽ ഏൽപ്പിച്ചോ. അയ്യോ, അതെടുക്കരുത്. എനിക്ക് തരാനുള്ള പണം തരണം. നിങ്ങളുടെ ഭർത്താവ് വാങ്ങിയിട്ട് പോയതല്ലേ, നിങ്ങൾക്കൊന്നും അറിഞ്ഞുകൂടുന്നല്ലേ പറഞ്ഞത്. എനിക്ക് തരാനുള്ള പണം ഞാൻ മനസ്സിലാക്കിക്കൊള്ളാം. വിചാരിച്ച ഈ പണം മാത്രം എടുത്തോണ്ട് പോരുത്, എനിക്കാകുള്ള ഈ പടം ഈ തലയും മാത്രമാണ്. ഞാൻ ഈ മാല തരാം. അതിന് 15 രൂപ കിട്ടത്തില്ലല്ലോ. ഓ, എന്തെങ്കിലും ആവട്ടെ, തരും. കൃഷ്ണ, എന്നാലും എന്നോട് ഇത് ചെയ്തല്ലോ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? കണ്ണില്ലാത്തവനല്ല, കളഞ്ഞില്ലാത്ത എന്റെ കൊല്ലൻ അദ്ദേഹത്തെ എത്തിക്കും. ആ ടെക്നോളജിക്ക് ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കാം. ഞാൻ ഇവിടുന്ന് ഒരിടത്തും വരികയില്ല. അദ്ദേഹം ഇവിടെ എന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ പാവം വിഷമിക്കും. വരാനുള്ളവനാണെങ്കിൽ പോകുമ്പോഴേ പറയുമായിരുന്നു. ആട്ടെ, അവനെ കണ്ടുപിടിക്കാൻ ഞാനൊരു വഴി പറയാം. നമുക്കൊരു നൃത്തസംഘം ഉണ്ടാക്കണം, നാടായ നാട് മുഴുവൻ പരിപാടി നടത്തണം. എവിടെങ്കിലും വെച്ച് അവനെ കണ്ടുമുട്ടും. അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. 37, 32 മൂന്നും കൂട്ടിയാ 40, 140.
സാർ. എന്താ? കഴിഞ്ഞ മാസത്തെ ശമ്പളം എങ്ങനെ തരണം സാർ? വലിയ കഷ്ടം. എനിക്കിപ്പ സമയമില്ല, നാളെ വരും. എപ്പ വന്നറിയ? നാളെ വാ, നാളെ വന്ന് പറഞ്ഞാ എങ്ങനെ? എടോ തന്നോടല്ലേ പറഞ്ഞു നാളെ വരാൻ. എനിക്കിപ്പ സമയമില്ലെന്ന് പറഞ്ഞില്ലേ? കണക്ക് നോക്കണേ, കണക്ക്. ഓ കണക്ക്, കണക്ക്. ഓ ഒരു കണക്ക്. അപ്പേ സാറേ, സാറിന് സമയമില്ലെങ്കിലേ ഈ ജോലിയെല്ലാം ഞാൻ ചെയ്തോ എന്ന്. അതിന് തനിക്ക് വല്ല കണക്ക് നോക്കാൻ അറിയാവൂ? എനിക്ക് കണക്കേ അറിയാവൂ സാറേ. പിന്നെ അമ്മിന് തെറ്റും, അതിപ്പോ സാറിനും തെറ്റില്ലേ? പിന്നെ എന്റെ തെറ്റ് തിരുത്തി തരാൻ സാറ് ഇവിടെ കാണുമല്ലോ. ഈ കണക്കെഴുത്ത് എന്ന് പറയുന്നത് കളിയൊന്നുമല്ല, മണ്ട പുകയുന്ന വേല. ആ എന്റെ മണ്ട പുകയത്തില്ല. സാറിന്റെ മണ്ടക്കകം കഷണ്ടി ആയതുകൊണ്ടായിരിക്കാം പുകയത്. കഷണ്ടിയോ? ആർക്കടാ ഒന്നൂടി പറഞ്ഞടാ നീ, ഒന്നൂടി പറഞ്ഞടാ നീ. മണ്ടക്കകത്തേ പുകയാണ്. ഒന്നൂടി പറഞ്ഞടാ പക്ഷേ, നീ ഒന്നൂടി പറഞ്ഞടാ. മണ്ടക്കകത്ത് ഒന്നുമില്ലെന്ന്. ഒന്നുമില്ലെന്ന്. ഒന്നൂടി പറഞ്ഞടാ, ഒന്നൂടി പറഞ്ഞടാ. ഇനി എനിക്ക് പറയാൻ മനസ്സ്. ഒന്നൂടി പറഞ്ഞടാ കഷണ്ടി, ഒന്നൂടി പറഞ്ഞടാ നീ. പറയടാ നീ, പോകില്ല. ഒന്നൂടി പറഞ്ഞടാ കഷണ്ടി. ചുമ്മാ എന്താ ശിവ അളിയാ? അല്ലല്ല മാനേജർ സാറേ, ആരിവിടെ വന്നാലും ഈ കണക്കര സാറ് പറയും ഇപ്പൊ സമയമില്ല, പിന്നെ വാ, പിന്നെ വാ. ഇത് കേട്ട് സങ്കടം തോന്നി ഞാൻ പറഞ്ഞുപോയി അങ്ങേരുടെ ജോലി ഞാൻ ചെയ്യാമെന്ന്. അത് അങ്ങേർക്ക് പിടിച്ചില്ല. എന്താ പണിക്കരെ? പണിക്കൊക്കെ ജോലി കൂടുതലാണ്. ഒന്നുമില്ലേ, പിന്നെ കുറെ കൂടി ചെയ്യാമേ. ഇപ്പൊ സ്റ്റോക്ക് എഴുത്തും കണക്കെഴുത്തും സ്റ്റോറും രൂപയും പിന്നെ എഴുത്തുകത്തും പിന്നെ ഗതാഗതവും എത്ര മാത്രമേ ചെയ്യുന്നുള്ളേ. ഇതെല്ലാം കൂടെ പണിക്കരാണോ നോക്കുന്നത്? എന്നാ ഒരു കാര്യം ചെയ്യ, ഈ സ്റ്റോക്കിന്റെ ചുമതല ശിവനേൽപ്പിച്ചേ. സാർ അതിന് നല്ല പരിചയം വേണം, അതായത് എക്സ്പീരിയൻസ് വേണം. സ്റ്റോക്കിന്റെ കാര്യമല്ലേ. ശിവ ഈ കണക്കും പണവും ഏറ്റുവാങ്ങിച്ചോളൂ, താക്കോലം കൊടുത്തേക്ക്. സാർ സാർ ഞാൻ പറഞ്ഞ ഒരു കാര്യം, താക്കോൽ താക്കോൽ സാർ. അങ്ങനെ ആ പതിവ് 100 രൂപ എടുക്കൂ. ശ്രീകണ്ഠേശ്വര, ഒരു 100 രൂപയോടെ താനും കണക്ക് എഴുതി 10 രൂപ എടുത്തോളൂ. മോളെ കല്യാണത്തിന് നോട്ടെ. എനിക്ക് മക്കളില്ല സാറേ, ഞാൻ മറ്റേ പശു വേണം. പണപ്പെട്ടി നിന്റെ കയ്യില. പണിക്കരേ, മാനേജർ സാർ എന്നെ മാറ്റിയിരുത്തി. എന്ത് ധിക്കാരമാണ് സാറേ? സാറേ ഇത് ഏത് പറ്റിയിലാണ് എഴുതേണ്ടത്? നിന്റെ പണം ഇതാ കിടക്കണം. കേൾപ്പിടും കേൾവില്ല വായു ഓഫീസിലെ, ഒന്ന് അറിയണമല്ലോ. അല്ല എന്താണ് ഈ തോന്നിയാസങ്ങൾക്ക് അർത്ഥം? ഈ ഇറണംഘട്ട മാറ്റങ്ങൾക്ക് എന്താ വിഷയമെന്ന്? ചോദ്യം മനസ്സിലായില്ല. മനസ്സിലായില്ലേ? ആ പണപ്പെട്ടിക്കെടുത്ത് അവരിക്കണം എന്തിനാ? ഇത് ചില്ലറ കാര്യങ്ങളല്ല, ഇത് കുഴപ്പങ്ങളുടെ ഒരു കൊടുങ്കാറ്റ് തന്നെ ഉണ്ടാക്കും. കുഴപ്പങ്ങൾ തീർക്കാനാണ് ഈ മാറ്റം വരുത്തിയത്. ആഹാ, ഇവിടെ എന്ത് കുഴപ്പങ്ങൾ ഉണ്ടായി? കുഴപ്പങ്ങളല്ലേ ഉള്ളൂ, അതെന്നേക്കാളും ശങ്കരപ്പിള്ളയ്ക്ക് അറിയാമല്ലോ. എനിക്കിതൊന്നും അത്ര പിടിക്കണില്ല. നമുക്ക് പിടിക്കാത്തതാണല്ലോ ഈ ലോകത്ത് അധികവും നടക്കുന്നത്. ശങ്കരപ്പിള്ള ശങ്കരപ്പിള്ളയുടെ ജോലി മാത്രം ചെയ്താൽ മതി, എന്റെ ജോലി എനിക്ക് വിട്ടു തന്നിട്ടുണ്ട്. അത് ഞാൻ ആയിക്കോളാം, പക്ഷേ ഇതൊന്നും അത്ര നല്ലതല്ല. ശ്രീകണ്ഠേശ്വര, എന്ത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. പണപ്പെട്ടിയുടെ താക്കോല് വേണുവിന്റെ അലിയിൽ ഏൽപ്പിച്ചു വന്നോ? ഞാനൊന്ന് പറഞ്ഞേക്കാൻ പൊന്നമ്മേ, ഈ വേണു നമ്മൾ ആരും ഉദ്ദേശിക്കുന്ന പോലെ അല്ല. ആദ്യമായിട്ട് അവന്റെ ബന്ധുക്കളെ ഇവിടെ വിളിച്ചു വരുത്തി സ്വീകരിച്ചു. രണ്ടാമതായിട്ട് അവൻ ആഫീസ് ജോലിയിൽ കയറ്റി. മൂന്നാമതായിട്ട് പണപ്പെട്ടി അവന്റെ കസ്റ്റഡിയിലാക്കി. പൊന്നമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ടോ അവന്റെ നോട്ടം എന്താണെന്ന്? അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേക്കാം, ഈ കണക്കിന് കുറെ ദിവസം പോയാ നമ്മുടെ ഈ സ്വത്ത്, എസ്റ്റേറ്റ്, വീട് എല്ലാം വേണുവിന്റേതും വേണുവിന്റെ ബന്ധുക്കളുടേതും ആകും. എന്താണ് അമ്മാവനെ ഉപദേശി തകർക്കുന്നത്? കുഞ്ഞെ, കണ്ടത് പറയാതിരിക്കാൻ ഈ അമ്മാവന് സാധ്യമല്ല. ഇവിടുത്തെ ചോറാണ് അമ്മാവൻ തിന്നുന്നത്. നന്ദികള് കാണിക്കാൻ അമ്മാവും പഠിച്ചിട്ടില്ല. രാധേ, നീ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മൾ എല്ലാവരും നശിക്കും. എന്താണമ്മേ ഇപ്പൊ എന്ത് സംഭവിച്ചു? കുഞ്ഞെ, കുഞ്ഞ് തെറ്റിദ്ധരിക്കില്ലെങ്കിൽ പറയാം, കുഞ്ഞിന്റെ ഭർത്താവിന്റെ കാര്യങ്ങളാണ് ഞങ്ങള് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹം എന്ത് തെറ്റ് ചെയ്തു? ചെയ്യരുതാത്തതൊന്നും ചെയ്തതായി ഞാൻ അറിഞ്ഞില്ല. അങ്ങനെ ചെയ്യുമെന്നും എനിക്ക് വിശ്വാസമില്ല. കുഞ്ഞ് കളങ്കം കണ്ടിട്ടുണ്ടോ? പുറകുവശത്ത് വല കെട്ടുന്നത് കുഞ്ഞിന് കാണാൻ കഴിയില്ല. കുഞ്ഞിന്റേത് പിഞ്ച് ഹൃദയമല്ലേ? എന്റെ വേണു കെട്ടുന്ന വലയല്ലേ, അതിൽ വീഴുന്നത് എനിക്ക് സുഖവും ഇഷ്ടവുമാണെങ്കിലോ? നീ വീണോ? അതിന് ഞങ്ങൾ കൂടി വീട് നശിക്കുന്നുണ്ടോ? ഇതിന് മാത്രം അദ്ദേഹം എന്ത് ചെയ്തെന്നാ പറയുന്നത്? ഇവിടെയുള്ളതെല്ലാം അവൻ അവന്റെ സ്വന്തമാക്കാൻ നോക്കുകയാണ്. അമ്മേ, എല്ലാ കാര്യങ്ങളും ക്ഷണിക്കാതെ തന്നെ വേണു ഏറ്റുപിടിക്കുകയാണ്. അങ്ങനെ പിടിച്ച് പിടിച്ച് ഇപ്പൊ പണപ്പെട്ടിയും കസ്റ്റഡിയിലാക്കി. ഭയങ്കരം, എന്ത് ഭയങ്കരം! നമ്മുടെ എല്ലാ സ്വത്തുക്കളും പണവും വേണു തന്റെ സ്വന്തമാണെന്ന് കരുതുന്നതല്ലേ? സകല കാര്യങ്ങളും വേണു ഭംഗിയായി നടത്തുന്നതല്ലേ? ഇതല്ലേ എന്റെ ബഹുമാനിയനും
രാജാതി രാജനുമായ മാതുലേയും പറയുന്നു. അമ്മാവനെ ആക്ഷേപിക്കരുത്. രാധേ, നീ മര്യാദകൾ പറയുന്നു. ഞാനീ പറഞ്ഞത് കുഞ്ഞിന്റെയും കുഞ്ഞിന്റെ ഭാവിക്കും വേണ്ടിയാണ്. വേണുവിനെ ഇവിടെ കൊണ്ടുവന്നത് കുഞ്ഞിന്റെ ഭർത്താവായിട്ടാണ്, ഒരു ഒരു സൂക്ഷിപ്പുകാരനായിട്ടല്ല. വേണു ഇവിടെ വന്നതിന് ശേഷം കുഞ്ഞിനെ ഒരു സിനിമയ്ക്ക് കൊണ്ടുപോയിട്ടുണ്ടോ? ഒരു നാടകത്തിന് കൊണ്ടുപോയിട്ടുണ്ടോ? വേണ്ട, കുറച്ചു നേരം പാർക്കിൽ കൊണ്ടുപോയി കാറ്റ് പൊള്ളിക്കാൻ ഇരുത്തിയിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ വേണ്ടാത്ത ഉത്തരവാദിത്വങ്ങളെല്ലാം ഏറ്റെടുത്ത് ഇതാ പകൽ വിഷമിക്കേണ്ടവനാണോ വേണു? ഓഹോ, ഇതാണോ എന്നോടുള്ള വാത്സല്യം കൊണ്ട് പറഞ്ഞതാണ് അല്ലേ? എന്നാൽ അമ്മാവ, ഇതാ ഇന്ന് ഞങ്ങൾ ഒരു ഡാൻസ് കാണാൻ പോവുകയാണ്. നേരെ വീട്ടിലേക്ക് പോയിക്കൊള്ളൂ, ഞാൻ വന്നേക്കാം. ആ ചേട്ടനത് ഒന്നുകൂടെ ഇരുന്നൂടി, ഇതിലും ഭേദം അതായിരുന്നു. അന്തസ്സും അഭിമാനവും എല്ലാം നീ ചവിട്ടി മരിച്ചില്ലേ ദ്രോഹി. അന്ന് നീ മരിച്ചെന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞു. ഇന്ന് നീ മരിക്കാത്തത് വിചാരിച്ചാണ് ഞാൻ കരയുന്നത്. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ചേട്ടാ. എന്റെ ചേട്ടനാണ്. നിന്റെ തല തെറിച്ചു പോകുമ്പോഴേ
എറ്റമ്മയെ ഓർത്തെങ്കിലും നിനക്ക് നാണമാകുന്നില്ല. എന്റെ അനിയത്തി ജീവനിലും ജീവനായി ഞാൻ സ്നേഹിച്ചത് ഇതിനായിരുന്നു. നിന്നെ കുറിച്ചുള്ള ഓരോ സ്മരണയും കണ്ണിനിയോടുകൂടി ആയിരുന്നു എന്റെ അനിയത്തി. ഈ ചേട്ടൻ ഇത്രയും നാൾ സൂക്ഷിച്ചു വെച്ചത് അന്ന് നീ ഒളിച്ചൊടിപ്പോ കുടുംബത്തിന്റെ മാനങ്ങൾ. ഇന്ന് നീ ആട്ടക്കാരിയായി വന്ന് എല്ലാവരുടെയും മുഖത്ത് കരുതേച്ചു. നിന്നെ സ്നേഹിക്കുന്ന ഒരു ചേട്ടനുണ്ടെന്ന് പോലും നിനക്ക് തോന്നിയില്ല. നിന്റെ മുൻപിൽ നിൽക്കാൻ എനിക്ക് ശക്തിയില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകും. ഇല്ല, ഈ ജന്മം എനിക്ക് അനിയത്തിയില്ല. അവൾ മരിച്ചു, എന്റെ അനിയത്തി മരിച്ചു. ചുടലക്കളത്തിൽ കൊണ്ട് കിടത്തിയിട്ട് പനിനീർ തെളിക്കാതെ നീ ചവിട്ടിയ ഓരോ ചുവടും നിന്റെ ചേട്ടന്റെ നെഞ്ചത്തായിരുന്നടി. നീ ആടിയ ഓരോ ആട്ടവും നിന്റെ കുടുംബത്തിന്റെ നടത്തൂണാട്ടുകയായിരുന്നടി. നശിച്ച് പുഴുത്തളിഞ്ഞ് നരക്കുണ്ടിൽ വീഴുമ്പോഴും നീ ഓർക്കണം നിന്റെ ചേട്ടനെ. ആ ചേട്ടന്റെ അനിയത്തി നാണവും മാനവും കാറ്റിൽ പറത്തിക്കൊണ്ട് നടക്കുന്നു. അമ്മേ, അമ്മേ, ഈ മഹാഭാവിയുടെ കൂടെ പ്രഭായി എന്തിനമ്മേ എന്നെ പ്രസവിച്ചു? നിന്നെ ഞാൻ കൊല്ലുമടി, നിന്നെ ഞാൻ കൊല്ലും. എന്റെ ചേട്ടന്റെ കൈ കൊണ്ട് തന്നെ എന്നെ കൊല്ലണം. എന്താണിത്, എന്താണിത്? എന്റെ ചേട്ടനാണ്, എന്റെ പൊന്നു ചേട്ടനാണ്. ഓ, മിസ്റ്റർ വേണു. അതെ, ആ മഹാഭാവി തന്നെ. കാത്തിരുന്ന് കണ്ടെത്തിയ സഹോദരിയെ സഹോദരന്മാരല്ലേ. അന്തസ്സും അഭിമാനവും നശിപ്പിച്ച് നാടായ നാട് മുഴുവൻ ആടി നടക്കുന്ന ആട്ടക്കാരിയുടെ ചേട്ടൻ കേൾക്കാനല്ലേ ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. എന്റെ ചേട്ടാ, നിങ്ങളുടെ അനിയത്തി ആട്ടക്കാരിയല്ല. അവൾ നാണവും മാനവും നശിപ്പിച്ചിട്ടുമില്ല. ഈ പ്രപഞ്ചത്തിൽ സൂര്യചന്ദ്രന്മാരുടെ നാണവും മാനവും നശിച്ചാലും മൃദുലയ്ക്ക് കളങ്കം ഉണ്ടാവുകയില്ല. ആട്ടക്കാരിയുടെ നിഷ്കളങ്കത എനിക്കൊന്നും കേൾക്കണ്ട. കേൾക്കണം, അറിയുകയും വേണം. നിങ്ങളല്ലേ പറഞ്ഞത് അവൾ അന്ന് മരിക്കണമായിരുന്നെന്ന്? മരിക്കുമായിരുന്നു വിധി മരിച്ചായിരുന്നെങ്കിൽ. അന്ന് മരിക്കാനായി കയത്തിരിച്ചാടിയ ഇവളെ രക്ഷിച്ചവനാണ് ഇന്ന് നടുക്കടലിൽ തള്ളിയിട്ട് പോയതെന്ന് മാത്രം. ഈശ്വരനെ സാക്ഷി നിർത്തി അവൻ കെട്ടിയ താലിയുമായി കഴിയുകയാണ് അവൾ. കടം കൊണ്ട് പൊറുതിമുട്ടി കാണാതായ ഭർത്താവിനെയും കാത്തു കാത്ത് കരഞ്ഞു കരഞ്ഞ് ചാവാറായി. മരിക്കണോ ജീവിക്കണോ എന്ന ചോദ്യം വീണ്ടും അവളുടെ മുമ്പിൽ വന്നു. ഞാനാണ് വിജയിച്ചത്. ഇങ്ങനെ ഒരു പരിപാടിയുമായി എവിടെയെങ്കിലും ചുറ്റിത്തിരിഞ്ഞാൽ അവനെ കണ്ടുമുട്ടാമെന്ന് വിചാരിച്ചു. എന്റെ നിർബന്ധം കൊണ്ട് മാത്രമാണ് എന്റെ വളർത്തുമോളെ ഈ വേഷം കെട്ടിയത്. ഈ നിൽക്കുന്നതും എന്റെ മകളാണ്. ഇവർ രണ്ടുപേരും എനിക്ക് മക്കളാണ്. അവൾ തെറ്റുകാരിയല്ല, തെറ്റ് ചെയ്തിട്ടില്ല, ചെയ്യുകയുമില്ല. എന്റെ മോള് നിഷ്കളങ്കയാണെന്ന് ഏത് ഈശ്വരന്റെ കോടതിയിലും ഞാൻ പറയും. അവളെ കരയിക്കരുത്. ആ കണ്ണിൽ കണ്ണുനീര് കാണിച്ചാൽ മഹാപാപമാണ്. അവളുടെ ഭർത്താവ്? ഇതാണ് ചേട്ടാ. അനിയത്തി, എനിക്ക് മാപ്പ് തരും മൃദുലേ, എനിക്ക് മാപ്പ് തരും. വിഷമം കൊണ്ട് ഞാൻ എന്തൊക്കെയോ പറഞ്ഞു പോയി. ക്ഷമിക്കും, ക്ഷമിക്കും, ക്ഷമിക്കൂ. എന്നോട് വിരോധമില്ലെന്ന് പറയൂ. അത്രയും മാത്രം എനിക്ക് കേട്ടാൽ മതി. നിന്നെ വിരോധിച്ചില്ല. ഞാൻ ആരെ സ്നേഹിക്കാനാണ്? എന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു നിമിഷം പോലും നിന്നെ മാറ്റി നിർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഈ നിമിഷം വരെ ഞാൻ വേണ്ടരാത്ത ഒന്നും ചെയ്തിട്ടില്ല. മാപ്പ്, എനിക്ക് മാപ്പ്. Thank you.
അതെന്താ ഒരു കപ്പ് കാപ്പി അദ്ദേഹത്തിന് വേണ്ടേ? അദ്ദേഹം കാപ്പി കുടിച്ചിട്ടാണല്ലോ പോയത്. പോയോ? എവിടെ? അതെന്താ എനിക്കറിഞ്ഞൂടെ, അത് രാവിലെ ഇവിടുന്ന് പോയി. ഇയാളെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, പക്ഷേ മുഖം വ്യക്തമാകുന്നില്ല. ഏതായാലും ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഫോട്ടോ എന്റെ കൈ വെച്ചിരിക്കുന്നു. ഈ ഫോട്ടോയും ഈ താലിയും മാത്രമാണ് ചേട്ടാ എന്റെ സമ്പാദ്യം. ആരുമാരും ഇല്ലാത്ത എന്നെ ഈശ്വരനായിട്ടാണ് എന്റെ ചേട്ടന്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഇനി ഈ ചേട്ടൻ തന്നെ വിടത്തില്ല, ഇപ്പോ തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. അയ്യോ ചേട്ട, ഈ നിലയിൽ ഇന്ന് ഞാൻ സമുദായത്തിന്റെ മുമ്പിൽ തെറ്റുകാരിയാണ്. നീ എന്ത് തെറ്റ് ചെയ്തു? ഞാൻ വെറും ഒരു ആട്ടക്കാരി മാത്രമാണ് ചേട്ട. കെട്ടുതാലിക്ക് ചരടിന്റെ വില പോലും ഇല്ലാത്ത ഉപേക്ഷിക്കപ്പെട്ട ഒരു ഭാര്യ ഞാൻ ചേട്ടന്റെ വീട്ടിൽ വന്നാൽ അവർക്കു കൂടി അപമാനമാണ്. എങ്കിൽ നിനക്ക് അമ്മാവന്റെ വീട്ടിൽ താമസിക്കാമല്ലോ. വേണ്ട ചേട്ട, ഞാൻ മരിച്ചുപോയി എന്നല്ലേ അവർ വിചാരിച്ചിരിക്കുന്നത്. ആ വിചാരം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ ഈ സ്ഥിതിയിൽ അവിടെ ചെന്ന് കയറുന്നത് നല്ലതല്ല. ശരി, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ ഇറങ്ങട്ടെ. നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി. ഒരു സഹോദരിയുടെ ആപത്ത് കാലത്തല്ലേ സഹോദരൻ സഹായിക്കേണ്ടത്? തീർച്ചയായും. ഇതെന്റെ അനിയത്തിയുടെ എഴുത്താണ്. ഇന്ന് വരെ അവൾ എന്നോട് ഒരു സഹായവും ആവശ്യപ്പെട്ടിട്ടില്ല, ഞാനൊന്നും ചെയ്തിട്ടുമില്ല. കിടപ്പാടം നശിക്കുന്നു എന്നറിയിച്ചാലെങ്കിലും എന്തെങ്കിലും ചെയ്യാതിരിക്കുന്നു, ശരിയാണോ? സംശയിക്കുന്ന എന്തിനാണ്? അമ്മാവൻ തീർച്ചയായും സഹായിക്കുക തന്നെ വേണം. എനിക്ക് പോകാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് വേണുവിനെ വിളിപ്പിച്ചത്. ഉടനെ തന്നെ ആഫീസിൽ പോയി 10,000 രൂപ എടുത്തുകൊണ്ട് അത്രടം വരെ ഒന്ന് പോകാമോ? ഞാൻ ഇപ്പൊ തന്നെ പോകാമല്ലോ. രാധയോടൊന്ന് പറഞ്ഞിട്ട് ഉടനെ പുറപ്പെടുകയായി. വേണ്ട, ഇപ്പോഴിത് ആരോടും പറയണ്ട. പെണ്ണുങ്ങളല്ലേ, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് വരും. ഏതായാലും വേണു ഉടനെ അങ്ങോട്ടേക്ക് തന്നെ പുറപ്പെടുക. ആകട്ടെ. എന്തിനാ എണ്ണുന്നത്? 10,000 രൂപ ഉണ്ടല്ലോ. ഉണ്ട്. ഞാൻ ഉടനെ തന്നെ പുറപ്പെടുകയാണ്. വിവരം ആരും അറിയണ്ട. ഞാൻ പറയില്ല, പക്ഷെ ചുവറിന് വരെ ചെവിയുള്ള കാലമാണിത്. അളിയൻ എന്തിനായി പേരുവ? സ്വന്തം ആവശ്യത്തിന്. പിന്നെ എന്റെ പറ്റിൽ എഴുതിക്കൊള്ളു. തോണ്ടിക്കോ തോണ്ടിക്കോ, പാതാളം കാണുന്നവരെ തോണ്ടിക്കോടാ. പൊന്നമ്മേ പൊന്നമ്മേ പൊന്നമ്മേ, എന്തൊരു ദ്രോഹമാണ് നമ്മളോട് ഈ കാണിച്ചത്! എന്താ ചേട്ടാ മുഖത്തൊക്കെ കറുത്ത പാട് കാണുന്നത്? ഈ പാടൊക്കെ കഴുകിയപ്പോ തുടച്ചാ തീരും, പക്ഷെ നിങ്ങളുടെ മരുമകനെ കുടുംബത്തിന് വരുത്തിയിട്ടുള്ള ദുഷ്ടമുണ്ടല്ലോ, എത്ര പുണ്യ നിർത്തിച്ച് കഴുകാൻ തീരില്ല. എന്ത് ചെയ്തു? എന്താണ് അവൻ ചെയ്തത്? വേണു എന്ത് ചെയ്തു എന്നോ? ഞാൻ പറഞ്ഞ നിങ്ങൾക്കാർക്കും പിടിക്കില്ല, പക്ഷേ ഉണ്ണുന്ന ചോറിന് നന്ദികേട് കാണിക്കരുതല്ലോ എന്ന് ഉദ്ദേശിച്ചാണ് ചങ്കരപ്പിള്ളത് പറയണത്. 10,000 രൂപയും തട്ടിക്കൊണ്ട് വേറും സ്ഥലം വിട്ട് കളഞ്ഞു. 10,000 രൂപയും? എന്താണമ്മേ 10,000 രൂപയും കൊണ്ട് വേണ സ്ഥലം വിട്ട് നീ അറിഞ്ഞോടി? നീയും പറഞ്ഞില്ലേ അപ്പോഴത്തിൽ എന്തോ ഉണ്ടല്ലോ. ഈ കുടുംബം കൊല കോരാനാണായി ശരീരം ഇവിടെ വന്ന് കയറിയത്. വരുംകാരി വന്നേയുള്ളവൻ പറഞ്ഞു, പക്ഷെ ആരുടെയും ചെവിയിൽ എത്തിയില്ല. ഇപ്പൊ 10,000 തുടങ്ങി. കച്ചവൻ കളവ് നിർത്തില്ല, അവൻ കച്ചു നശിപ്പിക്കും. എടി നീ എവിടെ പോവാ? എങ്ങാണ്ട് കുപ്പയിൽ കിടന്നവനെടുത്ത് തല വെച്ചില്ല അച്ഛനും മോളും കൂടെ. എന്റെ ഈശ്വരം, ഇനി എന്തൊക്കെ ഉണ്ടാകാൻ പോകുന്ന? ഇനി ഒന്നും ഉണ്ടാകണ്ട പെന്നമ്മേ, ഉള്ളത് പോകാതിരുന്നാ മതി. ഇതാ 10,000 രൂപ. ഈശ്വര, ചേട്ടന് ഇത്രയും സഹായിക്കാൻ തോന്നിയില്ല. ഈശ്വരൻ എപ്പോഴും നല്ലവരുടെ കൂടെ ഉണ്ടായിരിക്കുമായി. സുഖമില്ലാത്ത കൊണ്ടാണ് ഇങ്ങോട്ട് വരാൻ സാധിക്കാതെ പോയെന്ന് അമ്മാവൻ പ്രത്യേകം പറയാൻ പറഞ്ഞു. പ്രത്യേകിച്ചൊന്നുമില്ല, വിശ്രമമില്ല. കുറച്ചുനാൾ പരിപൂർണ വിശ്രമം എടുക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്. നല്ലയാളാ വിശ്രമിക്കുന്നത്, ഒരു നേരം ഒരിടത്ത് അടങ്ങിയിരിക്കില്ല.
ഒന്ന് വിളിച്ചു നോക്കൂ. അച്ഛ അച്ഛ അച്ഛന്റെ മോളാണ് വിളിക്കുന്നത്. ഒന്നുമില്ല മോളെ. അധികം സംസാരിപ്പിക്കണ്ട മോളെ. രാധെ വക്കീലിനെ ഒന്ന് വിളിപ്പിക്ക. ഇപ്പോഴെന്തിനാ വിധി? വിധി അങ്ങനെയാണ് മോളെ, ഒന്ന് വിളിപ്പിക്കൂ. വിൽപത്രം എഴുതാനായിരിക്കും, അത് വേണ്ടതാണ്. ഞാൻ ചെന്ന് വക്കീലിനെ വിളിച്ചോണ്ട് വരാം. ഓ പൊന്നമ്മയെ പറഞ്ഞാലും പറഞ്ഞാലും കേൾക്കില്ലല്ലോ, ഒന്ന് അപ്പുറത്തോട്ട് പോകൂ, അവിടെ വിൽപ്പത്രം എഴുതാം. ശങ്കരപ്പിള്ള ചേട്ടാ, ഞാൻ എന്ത് അങ്ങോട്ട് പോകുന്നത്? എല്ലാം അദ്ദേഹത്തിന്റെ ഇഷ്ടം പോലെ ചെയ്യും. അദ്ദേഹത്തിന് ഇഷ്ടം പോലെ ഒക്കെ ചെയ്യും, പിന്നീട് ദുഃഖിക്കരുത്. പൊന്നമ്മയെ വരും കാര്യം അറിഞ്ഞ് പ്രവർത്തിക്കണം. നമ്മുടെ കൈവിട്ട് പോയാ പോയതാണ്. പൊന്നമ്മയ്ക്ക് അറിയാമല്ലോ അദ്ദേഹത്തിന് വേണോടുള്ള പ്രത്യേക സ്നേഹം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം മകളുടെ ഇഷ്ടം പോലെ ചെയ്യും. കുഞ്ഞെന്താണൊന്നും മിണ്ടാത്തത്? ഈ അമ്മവനോട് ദേഷ്യമാണോ? എന്റെ വിധി ഇങ്ങനെ ആയിപ്പോയല്ലോ എന്നോർത്ത് ഇരുന്നു പോയതാണ്. ഞാനൊന്ന് പറഞ്ഞേക്കാം കുഞ്ഞെ, ഈ കുടുംബത്തിന്റെയും ഈ പാവപ്പെട്ട അമ്മയുടെയും ഭാവി കുഞ്ഞിന്റെ കയ്യിലാണ്. നാളെ ഒരു കാലത്ത് ഈ അമ്മ കരയേണ്ടി വന്നാൽ അതിന്റെ കാരണക്കാരി കുഞ്ഞു തന്നെ ആയിരിക്കും. അമ്മ അവൻ ഇത്രയേ പറയാനുള്ളൂ. എല്ലാരെയും അങ്ങോട്ട് വരാൻ പറഞ്ഞു. പൊന്നമേ വിൽപത്രം ഓടി വരൂ. അവരെ വരുന്നുണ്ട്. നീ അടുത്ത് വരൂ രാജ. പൊന്നമ്മ നീയും ഇങ്ങടുത്ത് വരൂ. ഞാൻ എന്റെ വിൽപത്രം എഴുതി വച്ചേക്കാമെന്ന് വിചാരിച്ചു. മനുഷ്യന്റെ സ്ഥിതിയാണല്ലോ, എന്താണ് സംഭവിക്കുന്നതെന്ന് ആർക്കറിയാം. ഞാൻ എന്റെ സകല സ്വത്തുക്കളും പകുതി വേണുവിനും പകുതി രാധയ്ക്കുമായി കൊടുക്കാമെന്ന് തീരുമാനിച്ചു. എന്തിനാ പകുതി രാധയ്ക്ക് കൊടുക്കുന്നത്? മുഴുവനും വേണുവിന് തന്നെ കൊടുത്തേക്കണം. മുഴുവനും ഒരാളിന് കൊടുത്താലും തെറ്റൊന്നുമില്ല, എങ്കിലും എന്റെ ആഗ്രഹം തുല്യം തുല്യമായി കൊടുക്കണമെന്നാണ്. രാധയ്ക്കും അത് തന്നെയാണല്ലോ ഇഷ്ടം. എന്താ അങ്ങനെയല്ലേ മോളെ? അല്ല അല്ല. മനസ്സിലായി, നിങ്ങളെ രണ്ടായി കണ്ടു കളഞ്ഞു എന്നല്ലേ. മുഴുവൻ സ്വത്തും വേണുവിന് കൊടുക്കണമെന്നായിരിക്കും. അല്ല. പിന്നെ പിന്നെ എന്ത് വേണമെന്നാണ് നീ പറയുന്നത്? അച്ഛന്റെ മുഴുവൻ സ്വത്തുക്കളും അച്ഛൻ എന്റെ പേർക്ക് തന്നെ. അതെ അച്ഛ, അതാണ് എനിക്കിഷ്ടം, ആഗ്രഹം. അതേ പാടുള്ളൂ മോളെ. ഒരു നിമിഷം നേരത്തേക്ക് എല്ലാവരും ഒന്ന് പുറത്തു പോകണം, എന്നെയും രാധയും തനിച്ചു വിട്ടിട്ട്. മോളെ രാധ, നീ എന്താണ് ഈ പറയുന്നത്? നടക്കേണ്ടതാണ് പറഞ്ഞത് അച്ഛ, മറിച്ച് സംഭവിച്ചുകൂടാ. സംഭവിച്ചാൽ സ്വത്തുക്കൾ മാത്രമല്ല വേണു എനിക്കില്ലാതാകും. നീ ഇത്ര മടയാണോ? ഇത്രയും കാലമായിട്ടും വേണുവിന്റെ സ്വഭാവം മനസ്സിലാക്കാൻ നിനക്ക് കഴിഞ്ഞില്ലല്ലോ. ഒരു കാര്യം നീ ഓർമ്മിക്കണം, കേവലം സ്വത്തുക്കൾ കൊണ്ട് മാത്രം ഒരു പുരുഷനെ തന്റേത് മാത്രമാക്കി നിർത്തുവാൻ ഒരു സ്ത്രീക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതെനിക്ക് മനസ്സിലായി കഴിഞ്ഞച്ച. അതേറ്റ സ്നേഹം കൊണ്ട് ഫലമില്ലെന്നും മനസ്സിലായി. സ്വത്ത് ഇന്ന് കാണും, നാളെ കണ്ടില്ലെന്ന് വരും. ഒരു സ്ത്രീക്ക് അവളുടെ ഭർത്താവാണ് ഏറ്റവും വലിയ സ്വത്ത്. പണം കണ്ണും മഞ്ഞിക്കുന്നതാണ് അച്ഛ. മോളെന്തിനാണ് കരയുന്നത്? ഇത്രയും കാലത്തിനിടയിൽ അച്ഛൻ മോളുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണിനീര് കാണിച്ചിട്ടുണ്ടോ? എന്റെ മോളുടെ ഇഷ്ടം എന്താണോ അത് തന്നെ സാധിച്ചു തരാം. പക്ഷേ അവസാനമായി അച്ഛൻ ഒന്നു മാത്രം പറയുന്നു, വീണ്ടും വിചാരമില്ലാതെ ഒന്നും പറയരുത്. ഒന്നുകൂടി ആലോചിച്ചു നോക്കൂ. നന്നായി ആലോചിച്ചു. എല്ലാം കൺമുമ്പിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. അച്ഛന്റെ മകളാണ് ഞാൻ. എന്റെ സകല സമ്പാദ്യങ്ങളും രാധയുടെ പേർക്ക് മാത്രം എഴുതി.
ശ്രീകണ്ഠേശ്വരൻ സഹായിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ പൊന്നമേ, ഈ സ്വത്തുക്കളൊക്കെ കുഞ്ഞിന്റെ പേർക്ക് കടലാസിലാക്കിയതുകൊണ്ട് നമുക്ക് എന്ത് ഫലം ആണല്ലോ ഇപ്പോഴും ഇവിടുത്തെ സർവാധികാരി. എന്തോ അധികാരി എന്താ എന്താണെന്നാ, പതിനായിരക്കണക്കിന് ഇങ്ങനെ ചോർന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ ചോർന്ന് ചോർന്ന് ഒടുവിലേ. ഞാൻ ഒന്നും പറയണില്ല, ജീവന്റെ ജീവനായിട്ട് സ്നേഹിച്ചിരുന്ന ഈ കുഞ്ഞ് അറിയാണ്ടല്ലേ ആദ്യത്തെ 10,000 മോട്ടിച്ചത്. അതിന് എന്ത് വേണമെന്നാണ് അമ്മാവൻ പറയുന്നത്? കുഞ്ഞിനോട് പറയാനുള്ളത് ഞാൻ പറയട്ടോ പൊന്നമേ, വേറെ ആരെയെങ്കിലും മാനേജറായിട്ട് വെക്കണം. കുഞ്ഞറിയാതെ ഒരു നയാ പൈസയും കൂടെ തുടരുതെന്ന് ഒരു പുതിയ നിബന്ധനയും വയ്ക്കണം. അതിനി വേറെ ആരെങ്കിലും എന്തിനാ ഇത്രയും കാലം ചേട്ടനല്ലേ നോക്കിയത്? അതുപോലെ ചേട്ടനങ്ങ് നോക്കിയാ പോരെ. ഓ, ഞാൻ വൃദ്ധനായില്ലേ, ഇപ്പൊ പണ്ടത്തെ പോലെ മലയൊന്നും കയറാൻ വയ്യ. എന്നാ രഘുവിനെ ഇങ്ങോട്ട് വിളിക്കും, അവനാവുമ്പോ നമ്മുടെ സ്വന്തമാണല്ലോ. അയ്യോ, രഘുവിന് ഉയർന്നൊരു ജോലിയുണ്ട്, പോരെങ്കിൽ നല്ല ശമ്പളവും ഉണ്ട്. പിന്നെ പൊന്നമ്മ നിർബന്ധിക്കുകയാണെങ്കിൽ ആ ജോലി കഴിയാൻ പറയാം. രാധക്കുഞ്ഞ് എന്ത് പറയണം? എനിക്ക് പറയാനൊന്നുമില്ല, ഇനിയെങ്കിലും കുഴപ്പമൊന്നും ഇല്ലാതെ നിന്നാ മതി. ഓ, ഇനി പേടിക്കണ്ട, രഘുണ്ട് പോരെങ്കിൽ ഞാനുണ്ട്, എല്ലാം ശരിപ്പെടുത്താം. നിങ്ങൾ ആര്? എവിടെ നിന്ന് വന്നു? എന്തിനു വന്നു? ആരെ കാണാൻ? ഞങ്ങൾ മിസ്റ്റർ വേണുവിനെ കാണാൻ വേണ്ടി വന്നതാ. വേണു? ഓ, കുഞ്ഞിന്റെ ഭർത്താവിനെ കാണാൻ അങ്ങേര ഓടിയില്ല, വെളിയിൽ പോയി. എവിടേക്ക് പോയി? എവിടെ പോയി എന്നോട് ചോദിച്ചാറിയ? അങ്ങനെ ആവശ്യമുള്ളവർ അങ്ങേര് പോയി. ഹലോ ഹലോ ഗോപി, എപ്പോ വന്നു? എന്താ വിശേഷം? നമ്മളുടെ കോളേജിന്റെ വാർഷികമാണ്, ഡൊണേഷൻ വാങ്ങിക്കാൻ വേണ്ടി വന്നത്. ഓഹോ, അത്രേ ഉള്ളൂ. ശങ്കര, എന്തോ ഇവർ ഓഫീസിൽ വിളിച്ചുകൊണ്ട് പോയി, 800 കൊടുത്തേക്കാൻ പറയും. ശരി, വരണം, പോവാം. വേണു വേണു വേണു, എന്തൊരു അനീതിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്, ഭയങ്കര അനീതി. അനീതി ഇല്ലാതെ മറ്റെന്തെങ്കിലും ഈ പ്രായത്തിലുള്ള കാണിച്ചിട്ടുണ്ടോ? അപ്പൊ വേണുവും ഇത് മനസ്സിലാക്കിയിരിക്കുന്നു. ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല വേണുവിനോട് ചെയ്യുമെന്ന്. വേണു ഇല്ലാത്ത നേരം നോക്കിയല്ലേ കർത്താവദ്യം ഇതൊക്കെ ഒപ്പിച്ചത്. ആരെ? അമ്മാവനോ? അദ്ദേഹം എന്ത് ചെയ്തു? അമ്മാവൻ എന്ത് ചെയ്തു എന്നോ? ദൈവം സഹിക്കണ്ടേ, ഈ സർവ സ്വത്തുക്കളും രാധകുഞ്ഞിന്റെ പേർക്ക് വിൽപ്പത്രമാക്കി. ഒരു സെന്റ് തറയെങ്കിലും കുഞ്ഞിന് തരണ്ടേ, അതല്ലേ മര്യാദ? ഏയ്, മനസ്സിലാകണില്ല, പൊറുതി കയറ്റിയ മരുമകനല്ലേ, മകന്റെ സ്ഥാനമല്ലേ. ഇത്ര ധൃതി വെച്ച് വിൽപ്പത്രം എഴുതിയെന്തിന്? അല്ല, വീണു അറിഞ്ഞില്ലയോ കർത്താവദ്യം വലിയ കാർബണത്തിൽ പെട്ടില്ലേ, മരിച്ചു പോകുന്നു വരെ വിചാരിച്ചതാണ്. അമ്മാവൻ ഇപ്പൊ എവിടെ? ഇപ്പൊ കിടപ്പിലാണ്. അങ്ങോട്ടേക്കണില്ല. അമ്മാവ, എന്താണിത്? ഒന്നുമില്ല, പോയ കാര്യം എന്തായി? സമയത്തിന് തന്നെ അവിടെ എത്തി. എത്തി, പണം കൊണ്ട് കൊടുത്തു, വളരെ സന്തോഷമായി. അമ്മാവി ഒരു ഫ്രാംസർ നോട്ട് എഴുതിത്തന്നു, വേണ്ടെന്ന് ഞാൻ വളരെയധികം നിർബന്ധിച്ചു നോക്കി. ഇത് നിന്റെ പേർക്കല്ലല്ലോ, രാധയുടെ പേർക്കല്ലേ? അമ്മാവി എന്റെ പേർക്ക് എഴുതാൻ വളരെ നിർബന്ധിച്ചു. ഞാൻ പറഞ്ഞു പാടില്ല, രാധയുടെ സ്വത്താണ്, അവളുടെ പേർക്ക് തന്നെ എഴുതണമെന്ന്. എന്തൊരന്തരം. വേണു, നിന്നോട് ഞാനൊരു തെറ്റ്, ഈശ്വരന് പോലും നിരക്കാത്ത തെറ്റ്. എന്റെ വിൽപത്രം രാധയുടെ പേർക്ക് മാത്രമായി എഴുതിയെന്നല്ലേ അമ്മാവൻ? അമ്മാവന്റെ സ്വത്തുക്കൾ അമ്മാവന്റെ ഏറ്റവും വലിയ സമ്പത്തായ മകൾക്കല്ലാതെ മറ്റാർക്കാണ് കൊടുക്കേണ്ടത്? അമ്മാവൻ സ്വസ്ഥനായിരിക്കണം. ഇപ്പൊ വേദനയുണ്ടോ? ഇല്ല. അമ്മാവൻ സന്തോഷമായി വിശ്രമിക്കണം. സ്വത്തും പണവുമല്ല അമ്മാവ വലുത്, എനിക്ക് അമ്മാവന്റെ സന്തോഷം മാത്രം മതി, സ്നേഹം മാത്രം മതി. ഞാനിപ്പോ വന്നേക്കാം. കിട്ടിയോ? കിട്ടി, പക്ഷെ രൂപയല്ല, കൈനറിയ പരിഹാസവും അവമാനവും. എന്തുണ്ടായി? ഉണ്ടാകേണ്ടത് തന്നെ ഉണ്ടായി, പക്ഷേ മിസ്റ്റർ വേണുവിന്റെ കയ്യിൽ നിന്നും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്താ ശങ്കര? ഓ, ഞാൻ പോയാ കണക്ക് പിള്ളർക്ക് കാശി വെച്ചപ്പോഴെ കൊരങ്ങിന്റെ മാതിരി കടിച്ചു തിന്നാൻ വരും. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശരി, ഞാൻ വാങ്ങിച്ചു തരാം, വരും. 900 കയറ്റി ഇരിക്കിയ സ്ഥാനത്തല്ലേ ഇരിക്കാറപ്പോ സാറേ? ആ, 200 രൂപ ഇങ്ങെടുക്കാം.
തരാം. പക്ഷേ പക്ഷേ മാനേജറുടെ ഒരു തുണ്ട് വേണം. മാനേജർ ആരാണത്? എന്തിനാ വന്നത്? എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകാം. പ്രധാനമായി പറയാനുള്ളത് പറയാൻ സമയമായിട്ടില്ല. മനസ്സിലായില്ല. മനസ്സിലാക്കാൻ ഇനിയും ദിവസങ്ങൾ കഴിയും. നിങ്ങൾ ഞാൻ ആരാണെന്ന് അറിയാം? അറിയാം. മുഴുവനും അറിഞ്ഞുകൂടാൻ തോന്നുന്നു. അറിയേണ്ടിടത്തോളം അറിയാം. അറിയേണ്ടത് മാത്രം അറിഞ്ഞിട്ടില്ല. താമസിയാതെ അറിയും. ശിവ, ഈ വാച്ച് പണയം വെച്ച് 200 രൂപ വാങ്ങിക്കൊള്ളു. വേണ്ട. ഈ വാച്ചിനേക്കാൾ എനിക്ക് വലുത് മാനമാണ്. അളിയൻ 200 രൂപയല്ലേ വേണ്ടത്? ഞാൻ തരാം. ശമ്പളം വാങ്ങിച്ചത് അതുപോലെ ഇരിപ്പുണ്ട്. ശിവ, ആ ശങ്കരപ്പിള്ളിയുടെ മകനല്ലേ അത്? അതെ അതെ, ആ ശങ്കുരിയും പിള്ള അതെല്ലാം ഒപ്പിച്ചളിയ. പുതിയ മാനേജർ നിയമിച്ചു. നിയമിച്ചു എന്തിന്? ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ട്. രാധ എന്താ വല്ലാതിരിക്കുന്നത്? കരഞ്ഞു. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട്. ഇത്ര പെട്ടെന്ന് നിങ്ങളൊരു മാറ്റം ഉണ്ടാകാനും മാറ്റം വരാനും കാരണം? ഒരു ഹൃദയമുണ്ടെങ്കിൽ തന്നെ താൻ ചോദിച്ചു നോക്കൂ, കാര്യമുണ്ടോ? എന്ത് കാര്യം? ഞാൻ പണം ചോദിച്ചാൽ നിരസിക്കാൻ? പണത്തിന് വേണ്ടി മാത്രമാണ് ഈ വീട്ടിലേക്ക് വന്നത്. കൊണ്ടുപോയ പണം പോരായിരുന്നോ? അതുകൊണ്ട് തൃപ്തിയായില്ലേ? രാധ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതെ, ഞാൻ വേണുവിനെ തെറ്റിദ്ധരിച്ചു, സ്നേഹിച്ചു, വിശ്വസിച്ചു, എന്റെ സകലതും കാഴ്ചവെച്ചു. ഇപ്പോൾ ആ തെറ്റ് തന്നെ നീങ്ങിയിരിക്കുന്നു. ഇനിയും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കാനാണ് ഞാൻ പുതിയ മാനേജറെ നിയമിച്ചത്. എന്ത് ചെയ്യാനും രാധയ്ക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്. ഞാൻ നിർദ്ധനനാണ്. പക്ഷേ രാധ, ഞാൻ നിന്നിതനല്ല. എന്നെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുന്നത് ചൂഷണം ചെയ്യുന്ന വഞ്ചകനല്ല. രാധ സംശയിക്കുന്ന 10,000 രൂപ എന്റെ സ്വന്തം ആവശ്യത്തിന് ഞാൻ എടുത്തതുമല്ല. എന്താവശ്യത്തിന് എടുത്തെന്ന് രാധയ്ക്കറിയാം. കാണേണ്ടത് കണ്ണു നിറയെ കണ്ടു, തളർന്നു വീണല്ലേ ഉള്ളൂ. എന്റെ പണത്തിന് വേണ്ടി മാത്രമാണ് വേണു എന്നോട് സ്നേഹം കാണിക്കുന്നത്. എന്റെ പണം കൊണ്ട് നിങ്ങൾക്ക് മറ്റസുഖ സൗകര്യങ്ങൾ ഉണ്ടാക്കണോ? നിങ്ങൾക്ക് കാമുകിമാരെ പുലർത്താൻ എന്റെ പണം വേണോ? അതിന് കിട്ടുകയില്ല. രാധ എന്തൊക്കെയാണ് നീ പറയുന്നത്? ഇത് പഴയ രാധയല്ല. കണ്ണിൽ കൊണ്ട കുത്ത് മരിക്കുന്നത് വരെ മറക്കില്ല. വേദനിക്കുന്ന ആ ഓർമ്മകൾ അയവറക്കിക്കൊണ്ട് ഈ രാധ കഴിഞ്ഞോളാം. ഈശ്വരൻ ഓർത്തി എന്നെ ശല്യപ്പെടുത്താതിരിക്കൂ. സത്യം എന്നും നിലനിൽക്കും രാധേ. ആ, അതുകൊണ്ടാണല്ലോ ദൈവമായിട്ട് ആ സത്യം എന്റെ കണ്ണിൽ കാണിച്ചു തന്നത്. ഇനി ഒരിക്കൽ കൂടെ അത് കാണാൻ നിരാധയ്ക്ക് ശക്തിയില്ല. ഊണ് വരണം, ഓഫീസിൽ പോകാൻ നേരമായി. സീത, കല്യാണം കൂടെ വെളിയിലെടാ പോയിരിക്കുന്നു. എന്റെ മോൻ നിന്റെ അമ്മാവനില്ലയോ ചോറ് കുളമ്പി തരാന്? ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമില്ല, നീ അവിടെ ഞാൻ ചോറ് കുളമ്പി തരാം? ഓ, അമ്മാവനെ കൊണ്ട് ചോറ് വിളമ്പിക്കുന്നത് ദോഷമല്ലയോ? അയ്യോ, അന്നദാനം മഹാപുണ്യമല്ലയോ? ശമ്പളം കിട്ടിയാലേ? എന്റെ അമ്മാവൻ എന്നോട് ഇത്രയും സ്നേഹമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. അയ്യോ, ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത സ്നേഹമല്ലയോ എനിക്ക് നിന്നോട്? അപ്പൊ ശിവൻ കുഞ്ഞെ, ശമ്പളം കിട്ടിയാൽ നീ ഉടനെ ഇനി പോരണേ. പണം കൈവച്ചോണ്ടിരിക്കലേ മഹാഭാവമാണ്. അയ്യോ, അതെനിക്ക് അറിയാം അമ്മാവാ. അതല്ലേ ഞാൻ പറ്റിച്ചു കളഞ്ഞത്. ശമ്പളം രാവിലെ തന്നെ കിട്ടി. എവിടെ എവിടെ എന്നെ എടുക്കേ? പണം കൈവച്ചോണ്ടിരുന്നൂടാ. കൈ വെച്ചോണ്ടിരിക്കുന്നത് ദൈവദോഷമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ ശമ്പളം കിട്ടിയ പാടെ ഞാൻ അച്ഛന് മണിയോടായി കളഞ്ഞത്. സൗകര്യം പോലെ എല്ലാം കൈയും കാലും കഴിയാൻ മതി. അമ്മാവനല്ലേ പറഞ്ഞിട്ടുള്ളത്? എടാ ഗ്രഹപ്പഴേ, നീ കൈയും കൈ വെച്ചു വാ. 3 നേരവും വച്ചു വിളമ്പി തരാൻ ഞാൻ വേണം. 2 തുട്ട് കൈ കിട്ടിയപ്പോ അങ്ങ് തന്തയ്ക്ക് അങ്ങ് അയച്ചു. ഈ ഉണ്ണിത്താൻ്റെ കണ്ണിൽ ആരും മുളവടി ഇട്ടിട്ടില്ല. ആഹാ, അത്രയ്ക്കായിപ്പോയ.
അമ്മാവനിരുന്നാട്ടെ, അമ്മാവന്റെ കൂടെ ഇരുന്ന് ഒന്നാട്ട പ്രത്യേക സുഖം. എത്ര നന്നായി നമ്മുടെ നോക്കട്ടെ. ഇല്ലാത്തൊന്നും എനിക്ക് വേണ്ട. ശരി, അമ്മാവൻ ഉണ്ണണം. അമ്മ ശിവകുഞ്ഞ നല്ല പരമ്പരസ്യ നവീര്. ശിവന് നീ വാസ്തവത്തെ അവർ തിന്നുകയാണ്. ദേശീയ നവീര് അമ്മാവൻ ഇല്ലമ്മാവാ, നെയ് തീർന്നു പോയിന്ന് അമ്മാവനല്ലേ പറഞ്ഞത്. എല്ലാം ഞാൻ അറിഞ്ഞു വേണു. രാധ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ഏതായാലും എനിക്ക് വേണുവിനോടൊരു അപേക്ഷയുണ്ട്. അപേക്ഷയോ? ആജ്ഞാപിക്കൂ. അമ്മാവൻ ആജ്ഞാപിക്കുന്ന അനുസരിക്കുന്നതാണ് ഈ വേണുവിനിഷ്ടം. ഇതെന്റെ ഒരു അപേക്ഷയാണ്. രാധ എന്ത് തെറ്റ് ചെയ്താലും വേണു അത് ക്ഷമിക്കണം. ഈ വീടും ഞങ്ങളും വേറെയാണെന്ന് വേണു ഒരിക്കലും ധരിക്കരുത്. കൃഷ്ണമണി സൂക്ഷിക്കുന്ന കൺപോള പോലെ ഈ വീട്ടിന് വേണു സംരക്ഷിക്കുന്നു. അതെന്റെ കടമയാണ് അമ്മാവ്, അത് ഞാൻ തെറ്റിക്കില്ല. എന്റെ കയ്യിലടിച്ച് സത്യം ചെയ്യൂ. ഇതാ സത്യം. മതി, മതി. എന്റെ ഹൃദയഭാരം ഒഴിഞ്ഞു. എവിടെയാണ് ചേട്ടാ കണ്ടത് ഒന്ന് പറയും, എനിക്ക് കാണാൻ കൊതിയാകുന്നു. നിനക്ക് കാണാൻ സമയമായില്ല മൃദുലെ. അവൻ എന്റെ ഓഫീസിൽ തന്നെ ഉണ്ട്. അത്ര പെട്ടെന്ന് അവനെ തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം നല്ലവനാണ്. ഞാൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ഓടിവരും. എന്നെ ജീവനായിരുന്നു. നീ ഒരു ശുദ്ധഗതിക്കാരിയാണ്, കരയാൻ മാത്രമേ അറിയാവൂ. തൽക്കാലം ഞാൻ പറയുന്ന പോലെ ഒരു എഴുത്തെഴുതി തരും. ഈ എഴുത്ത് ആര് കൊണ്ടുപോയി കൊടുക്കും ചേട്ടാ? അത് നീ അറിയണ്ട. എഴുതും. എഴുത്ത് ആര് കൊണ്ടുവന്നു? ആരാണെന്ന് അറിഞ്ഞുകൂടാ. അവളിവിടെ വരുമെന്ന് എങ്കിലോ അധ്യായം ഇന്നത്തോടെ അവസാനിക്കും. ഇത് രഘുവാണ്, ശങ്കരപ്പിള്ളിയുടെ മകൻ. അവളിവിടെ വന്നാൽ ഇതിനകത്ത് കയറിയാൽ
पैसा निकालो जल्दी जल्दी आओ जल्दी। പാതിരാത്രി കേട്ടോ പൊന്നമ്മേ, ആ കൂറ്റ ഇരട്ടത്ത് ഒരു തീപ്പെട്ടിക്കുള്ളിയുടെ സഹായം കൂടെ ഇല്ലാതല്ലേ ആ മുറിക്കകത്ത് കയറി പതുങ്ങി പതുങ്ങി ആ ഇരുമ്പ് കെട്ട് പറഞ്ഞത്? ആ സംഭവം നടന്നപ്പോൾ നിങ്ങളുടെ ഉണ്ടായിരുന്നു തോന്നുന്നില്ല? മനസ്സിലായില്ല പറഞ്ഞത്? അല്ല, നിങ്ങൾ വർണ്ണിക്കുന്നത് കേട്ടപ്പോൾ എനിക്കങ്ങനെ തോന്നി. ശ്രീകണ്ഠേശ്വരന്റെ സഹായം കൊണ്ട് ഇതൊന്ന് നേരിട്ട് കാണണമെന്നില്ല ശങ്കരപ്പിള്ളയ്ക്ക് അറിയാൻ. ആ അത് ശരിയാണ്, ശങ്കരപ്പിള്ളയ്ക്ക് നേരിട്ട് കാണാതെ തന്നെ ഇതൊക്കെ അറിയാൻ കഴിയുമല്ലോ. ഞാൻ പോലീസിന് ഫോൺ ചെയ്യും. പോലീസിൽ വേണ്ട, ആരും ബുദ്ധിമുട്ടണമെന്നില്ല. എസ്റ്റേറ്റ് കാര്യങ്ങൾ നോക്കാൻ വേറെ ആളുണ്ട്. ആ അതും സന്തോഷം തന്നെ. താങ്ക്സ്. ഏതായാലും ഈ വിവരം പോലീസിൽ അറിയിക്കണം ശങ്കരപ്പിള്ളി ചേട്ടാ. അപകടമാണ്, ഞാൻ ചില റെക്കോർഡുകളൊക്കെ പോയി എന്ന് പറഞ്ഞില്ലേ, അത് പോലീസിന്റെ കയ്യിൽ കിട്ടിയാ നമ്മൾ കുഴയും. കണക്കണക്ക് കാര്യങ്ങൾ ഒക്കെയാണ് അറിയാമല്ലോ. ഇൻകം ടാക്സ് നമ്മളെ പിടികൂടും, അവര് നമ്മളെ പിടികൂടിയാ കഷ്ടകാലത്തിന്റെ ഒരു മനവെള്ളാണ് ഇത്. പിന്നെ വെറുതെ വിടണമെന്നാണ് ചേട്ടൻ പറയുന്നത്? പൊന്നമ്മേ, പോയതൊക്കെ പൊക്കോട്ടെ, നമ്മൾ ആരോടും പറയണ്ട. ഇനി എന്റെ മകൻ രഘു ഇതൊക്കെ നോക്കിക്കൊള്ളും. എന്താ രഘു? അവനല്ല, അവന്റെ തന്തയെ ഞാൻ പിടിക്കും. സമർത്ഥൻ, അവന്റെ എല്ലുകൾ ഞാൻ പൊടിയാക്കും. കണ്ടോ കണ്ടോ, ശ്രീകണ്ഠേശ്വരന്റെ സഹായം കൊണ്ട് ഇതിനൊക്കെ പോരുന്നവനാണ്. അമ്മായിയപ്പന് പണമുണ്ടെങ്കിൽ സംബന്ധം പരമാനന്ദം, അമ്മായിയപ്പൻ പിഴയാണെങ്കിൽ സംബന്ധം അസംബന്ധം, അമ്മായിയപ്പന് പണമുണ്ടെങ്കിൽ സംബന്ധം പരമാനന്ദം, അമ്മായിയപ്പൻ പിഴയാണെങ്കിൽ സംബന്ധം അസംബന്ധം അസംബന്ധം. തന്തയ്ക്കും തള്ളയ്ക്കും ഒരു മകളാകണം, ബന്ധത്തിലാണുങ്ങൾ ഇല്ലാതെയാകണം. തന്തയ്ക്കും തള്ളയ്ക്കും ഒരു മകളാകണം, ബന്ധത്തിലാണുങ്ങൾ ഇല്ലാതെയാകണം. തന്തം തികഞ്ഞൊരു പെണ്ണായിരിക്കണം, എന്തിനും ഏതിനും ഒരുങ്ങിയിരിക്കണം. തന്തം തികഞ്ഞൊരു പെണ്ണായിരിക്കണം, എന്തിനും ഏതിനും ഒരുങ്ങിയിരിക്കണം. അമ്മായിയപ്പന് പണമുണ്ടെങ്കിൽ സംബന്ധം പരമാനന്ദം, അമ്മായിയപ്പൻ പിഴയാണെങ്കിൽ സംബന്ധം അസംബന്ധം ബന്ധം അന്തം. അളിയന്മാരുണ്ടെങ്കിൽ അത് കുറെ കുഴപ്പം, അനിയന്മാരാണെങ്കിൽ അതിലേറെ കടുപ്പം. അളിയന്മാരുണ്ടെങ്കിൽ അത് കുറെ കുഴപ്പം, അനിയന്മാരാണെങ്കിൽ അതിലേറെ കടുപ്പം. തടകന്മാരുണ്ടെങ്കിൽ ഇടക്കിട തർക്കം, ആരാരും ഇല്ലെങ്കിൽ അതുതാൻ സ്വർഗം. തടകന്മാരുണ്ടെങ്കിൽ ഇടക്കിട തർക്കം, ആരാരും ഇല്ലെങ്കിൽ അതുതാൻ സ്വർഗം. അമ്മായിയപ്പൻ പണമുണ്ടെങ്കിൽ സംബന്ധം പരമാനന്ദം, അമ്മായിയപ്പൻ പിഴയാണെങ്കിൽ സംബന്ധം അസംബന്ധം ബന്ധം അന്തം. തന്നത് കഴിക്കണം, തിന്നത് ദഹിക്കണം, ഇന്നത് വേണമെന്ന് ചൊല്ലാതിരിക്കണം. തന്നത് കഴിക്കണം, തിന്നത് ദഹിക്കണം, ഇന്നത് വേണമെന്ന് ചൊല്ലാതിരിക്കണം. പെണ്ണിനെ നോക്കി ഇടയ്ക്കൊന്ന് ചിരിക്കണം, കണ്ണാടി മുറിക്കുള്ളിൽ മിണ്ടാതിരിക്കണം. പെണ്ണിനെ നോക്കി ഇടയ്ക്കൊന്ന് ചിരിക്കണം, കണ്ണാടി മുറിക്കുള്ളിൽ മിണ്ടാതിരിക്കണം.
അമ്മായി അപ്പന് പണമുണ്ടെങ്കിൽ സംബന്ധം പരമാനന്ദം, അമ്മായി അപ്പൻ പിഴയാണെങ്കിൽ സംബന്ധം അതമ്പന്ധം ബന്ധം അന്തം ദം. എടാ ശിവൻകുട്ടി, നിനക്കൊരു കമ്പി ഉണ്ടടാ. ഓ, ഭാഗ്യക്കുറിയുടെ റിസൾട്ട് ആയിരിക്കും. ഫസ്റ്റ് പ്രൈസ് എനിക്കായിരിക്കും അമ്മാവ. 100,000 രൂപ കാണും. 100,000 രൂപ കൊണ്ട് ഞാൻ എന്തോ ചെയ്യും. പൊട്ടിച്ചു വായിക്ക. ആകട്ടെ, അമ്മാവൻ എത്ര വേണം? നീ പൊട്ടിച്ച് വായിക്ക. എന്നാലും എത്ര വേണം? നീ പൊട്ടിച്ച് വായിക്കാമോ? പിന്നെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചോദിക്കുകയും ചെയ്യും. കരയാതെ ശിവ ഇരിക്കുന്നവർ മരിച്ചോട്ട്, പിടിച്ചു നിർത്താൻ നോക്കുക. എന്നാലും എന്നാണിയാ എന്നെ വിട്ടേച്ച് നിലം തൊടാതെ. അമ്മാവനാർക്കൂടെ മരിക്കുന്നവരുടെ വേദന അതറിയണേ. അമ്മാവനൊന്ന് മരിച്ചു നോക്കണം. മരിക്കാത്തവരെ മരിപ്പിക്കലല്ലേ അമ്മാവന് ജോലി. അച്ഛന, എന്റെ അച്ഛനാ, എന്റെ അച്ഛോ, എന്റെ മോച്ചോ, അച്ഛോ. ചത്തവരോ ചത്ത്, നീ വേഗം വീട്ടിലോട്ട് ചെന്ന്. ആ ചത്തത് എന്റെ അച്ഛനാണ്. വണ്ടിക്കൂലിക്ക് എന്റെ ഈ കാശില്ലേ? വണ്ടിക്കൂലിക്ക് ഞാൻ തരാനുള്ള 20 രൂപ വണ്ടി. അയ്യോ, 20 രൂപയായിട്ട് ഞാൻ പോകൂലേ. കർമ്മം ചെയ്യേണ്ടവൻ നീ അല്ലേ? ഞാൻ ചെയ്യുന്നതല്ല കർമ്മമാണ്. വീട്ടിൽ ചെന്ന് അടിയന്തരം നടത്തേണ്ടത് ഞാനാണ്. ഗ്രഹപ്പെടാൻ ഞാൻ തരാവിടാ. എങ്ങനെങ്കിലും അത് പോ. എന്നാ 1,000 രൂപ വന്നാ മതിയാവും. 1,000 രൂപ 40 രൂപ. അയ്യോ, എന്തുവാണ് നോക്കി നിൽക്കുന്നത്? ആ ദുഃഖം ശിവയുടെ ഉടുപ്പും ഉണ്ടോ? എടുത്ത് വലിച്ചു പോ. ശിവകുഞ്ഞേ, പിന്നെ 1,000 രൂപയുണ്ട്. അച്ഛൻ മരിച്ച് ഭാഗം കിട്ടുമ്പോ 2 രൂപയ്ക്ക് തിരിച്ചു തരണേ പലിശ ഉൾപ്പെടെ. അമ്മാവാ, കരയാതെ മരിക്കുന്നവരെ പിടിച്ചു നിർത്താൻ ഒക്കുവോ? പോയവരോ പോയി, എന്തായാലും എനിക്ക് സമാധാനമായി. എന്നാലും അച്ഛാ, അതെ അച്ഛനെ പോന്ന്. അച്ഛനെവിടെ ഇരുന്നാട്ടെ? അച്ഛനെവിടെ ഇരുന്നാട്ടെ? അമ്മാവാ, അച്ഛൻ മരിച്ചില്ല. അച്ഛാ, അച്ഛാ. ആ വിരോധികൾ ആരെങ്കിലും ചെയ്തായിരിക്കും. അതല്ലെങ്കിൽ അച്ഛന് പണം തരാനുള്ളവർ ആരെങ്കിലും കമ്പി അടിച്ചിരിക്കും. മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. മാനമേ ഇല്ലാത്തവരാണെങ്കിൽ എന്തോ ചെയ്യുക? അച്ഛാ, കള്ളനോട്ടടിക്കാനും കള്ളക്കമ്പി അടിക്കാനും മടിയില്ലാത്ത ചില തവള വയറന്മാരുണ്ട് അച്ഛാ ഈ നാട്ടില്. ആ ഞാനാണ് അമ്മാവ കമ്പി അടിച്ചത്. അച്ഛാ, അച്ഛന് സ്ത്രീധനം വകയിൽ വരാനുള്ള പണം തരാനാണ് ഉടൻ വരാൻ പറഞ്ഞ് കമ്പി അടിച്ചത്. അമ്മാവൻ പറഞ്ഞിട്ടുണ്ട് പണം കയ്യിൽ വെച്ചിരിക്കരുത്, മഹാപാവമാണെന്ന്. ഞാനിതാ തരും. പലിശ പലിശ അതല്ലേ അമ്മാവ, അത് ഞാൻ എടുത്തോളാം. സീതേ, അച്ഛനെ നമസ്കരിക്കും. അമ്മാവാ, ഇനി അച്ഛനും കൂടി ഇവിടെ താമസിക്കട്ടെ. അച്ഛന് വയസ്സ് കാലമായി. അച്ഛാ, നമുക്കിവിടെ താമസിക്കാം. എന്താ എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്? ഇന്ന് ഞങ്ങൾ ജോലി കയറില്ല സാർ, സ്ട്രൈക്ക് ആണ്. കാരണം? പുതിയ മാനേജർ പറഞ്ഞു ഈ വർഷത്തെ ബോണസ് ഇല്ലെന്ന്. അതുകൊണ്ടാണ്. ബോണസ് അനുവദിച്ചിരുന്നല്ലോ. എല്ലാവരോടും എഴുതി ഒപ്പിടിച്ച് വാങ്ങിച്ചു, പക്ഷെ രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ശരി, വരൂ. 3, 8, 16, 16, 16, 17, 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 17
എന്താണ് ഈ ബഹളം? എന്താണ് ഈ ബഹളം? എന്താണ് ശങ്കരപ്പള്ളി അവർക്ക് ബോണസ് കൊടുക്കാത്തത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എല്ലാവരും ജാതിയുമായിട്ടാണോ വന്നിരിക്കുന്നത്? എന്റെ ശ്രീകണ്ഠേശ്വര ഈ അക്രമം എങ്ങനെ സഹിക്കും? പകൽക്കൊള്ളക്കായിരിക്കും വന്നിരിക്കുന്നതല്ലേ? അത് നടക്കട്ടെ, അത് നടക്കട്ടെ. ആരാണ് കൊള്ളയടിക്കുന്നത്?
ആരാണ് ശങ്കരപ്പിള്ള ഇവിടെ കൊടുങ്കുളം നടത്തുന്നത്? ഈ പാവങ്ങൾ വെയിലും മഴയും സഹിച്ച് പകലന്തിയോളം അത്യധ്വാനം ചെയ്യുന്നത് മുഴുവൻ കൊള്ളയടിക്കുന്നത് താനല്ലേ? പട്ടിണിയും പരാധീനവുമായി കഴിയുന്ന പാവങ്ങളുടെ കുപ്പച്ചട്ടിയിൽ കൈയിട്ട് വരുന്നത് താനല്ലേ? അല്ലേടോ? നിലമറന്ന് സംസാരിക്കരുത്, നിലമറന്ന് പെരുമാറരുത്. നിങ്ങൾ ആരാണ് ഇതെല്ലാം ചോദിക്കാൻ? ഞാൻ ആരാണെന്ന് മിസ്റ്റർ രഘു ശരിക്കറിയാൻ പോകുന്നതേ ഉള്ളൂ. ഇപ്പൊ അതല്ല പ്രശ്നം. നിങ്ങൾ എന്തുകൊണ്ട് ബോണസ് കൊടുത്തില്ല? കൊടുത്തില്ലെന്ന് ആര് പറഞ്ഞു? എടോ പണിക്കരെ, താൻ കോന്തരപ്പള്ളി നോക്കി നിൽക്കാതെ വൗച്ചറിൽ തിടുവേ. നാണമില്ലേ ശങ്കരപ്പള്ളി അതെനിക്ക് തന്റെ പകൽക്കൊള്ളയുടെ സാക്ഷിപത്രങ്ങൾ എടുത്ത് എന്നെ കാണിക്കാൻ. മര്യാദയ്ക്ക് അവർക്ക് രൂപ കൊടുക്കണം. കൊടുക്കാൻ മനസ്സില്ലെങ്കിൽ വാങ്ങിക്കും. അധ്വാനിക്കുന്നതിന്റെ അവകാശമാണ് അവർ ചോദിക്കുന്നത്. നിങ്ങളുടെ ഔദാര്യമൊന്നുമല്ല, അവരുടെ അവകാശമാണ്. അത് കിട്ടിയേ സാധിക്കൂ, കിട്ടുകയും ചെയ്യും. കൊടുക്കുന്നതാണ് നന്ന്. കൊടുക്കുന്നില്ല, വാങ്ങിക്കുന്നത് കാണട്ടെ. കാണണോ? ആ എന്നാ അത് തന്നെ നടക്കട്ടെ. വല്ലടാകത്ത് വളയും. രാധകുഞ്ഞിന്റെ അനുവാദം വാങ്ങിച്ചിട്ടല്ല. അവിടെ നിന്ന് ഊരിഞ്ച് അടങ്ങി പോരുത്. പണിക്കരെ എന്തോ ഒന്നിനു തന്നെ താക്കോലം കൊടുക്കും. ശിവ കണക്ക് നോക്കി ഇവർക്ക് ബോണസ് കൊടുക്കും. ആ ഇനി വിട്ടേക്കണം, ഇത് അവിടെ പോയി നിൽക്കണം. മോനെ നീ കസിൽ ഉറപ്പിച്ചിരിക്കണം. നാണവും മാനവും കിട്ടും പെണ്ണമ്മേ. ഞാൻ നിന്നെ കരിയാണ് ഒക്കെ ചെയ്തത്. കണ്ട പേപ്പട്ടികളെ കൊണ്ട് കടുപ്പിക്കാനാണോ എന്റെ മകനെ ഇവിടെ കൊണ്ട് കയറ്റിയത്? വയ്യ വയ്യ, ഞങ്ങൾ പോവുകയാണ്. പക്ഷേ ശ്രീകണ്ഠേശ്വരൻ ഞങ്ങൾ അങ്ങനെ കൈവിടൂല. തുടങ്ങുകയല്ല, ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഏതായാലും പൊന്നമ്മയുടെ മരുമോൻ തുടങ്ങി വെച്ചല്ലോ, അത് തന്നെ അങ്ങ് നടന്നോട്ടെ. പക്ഷെ കുഞ്ഞേ, ഞാൻ ഒന്ന് പറഞ്ഞേക്കാം, ഈ സർവ സ്വത്തുക്കളും തല്ലി തരിപ്പണമാക്കാതെ വേണു ഇവിടെ നിന്ന് പോവില്ല. ഞങ്ങളും അവനും കൂടെ ഇവിടെ വേണ്ട. ഞാനും എന്റെ മകനും പൊക്കോളാം. ഈശ്വരൻ നിങ്ങളെ രക്ഷിക്കട്ടെ. പോകേണ്ടത് ആരാണ് നിശ്ചയിക്കേണ്ടത്? ഞങ്ങളാണ്. അങ്ങനെ എന്നെ സമാധാനിപ്പിക്കണ്ട. എന്ത് വന്നാലും നിങ്ങളൊരു വീട്ടുകാരല്ലേ. രാധെ, നീ ഇതെല്ലാം കേട്ടോണ്ട് നിൽക്കരുത്. എന്താ നീ ഒന്നും മിണ്ടാത്തത്? നാളെ അവൻ കുറച്ച് അട്ടമ്പളിയും കൂട്ടി ഇവിടെ കയറി വന്നാലോ? എന്താ നീ ഒന്നും മിണ്ടാത്തത്? ഞാൻ എന്ത് മിണ്ടു? തൊണ്ടയിൽ ഒതുങ്ങാത്തത് കൊത്തിയെടുത്തു പോയല്ലോ. കുഞ്ഞെ, കുഞ്ഞ് പരിഭവിക്കരുത്. ഞാനൊന്ന് തുറന്ന് പറഞ്ഞേക്കാം, കുഞ്ഞാണ് ഈ കുടുംബം നശിപ്പിച്ചത്. വീട്ടിനകത്താരും കടന്നൽ കൂട് വെച്ച് പോറ്റാറില്ല. ശങ്കരപ്പിള്ള ചേട്ടാ, അവൾ എന്താ ചെയ്യും? കരഞ്ഞു കരഞ്ഞു അവൾ. അദ്ദേഹം എവിടെ? ആ കൂടസംഘത്തിൽ, അമ്മാവന്റെ വീട്ടിൽ. വേണു, വേണുവിന്റെ അമ്മാവൻ, വേണുവിന്റെ അളിയൻ, പോരെ, ഇവരെല്ലാം വിഷങ്ങളല്ലേ. അല്ല, ഇതാറ് ചേട്ടത്തിയോ? വേണു എവിടെ? ഇവിടെ വന്നില്ല. എന്നാ ചേട്ടത്തി, എന്ത് പറ്റി? പറ്റേണ്ടത് തന്നെ പറ്റി. ഈ മാന ഇതെവിടെ നിന്ന് കിട്ടി നിനക്ക്? ചേട്ടത്തി, കള്ളക്കൂട്ടങ്ങൾ, പട്ടാപ്പകൽ കൊള്ള ചെയ്യുന്ന കള്ളക്കൂട്ടങ്ങൾ. ചെടി കല്ലി, ചെടി ഭയങ്കരി. ഇതോ, ഇതാണ് മോഷണം. വിശ്വസിച്ചവരുടെ കള്ള തെറുക്കുന്ന മോഷണം. കള്ള പരീക്ഷകൾ. ഈ മാല കട്ടതാണോ? കട്ടത്? അമ്മാവൻ പണയം വാങ്ങിച്ചാണെന്നല്ലേ പറഞ്ഞത്? പക്ഷേ ചേട്ടത്തി, ഈ ചോറുണ്ണ നാണമാവുന്നില്ലേ? എന്താ? ചെണ്ടിക്കൂട്ടവുമായി ഓഫീസിൽ കൊള്ളിയടിക്കാൻ കയറിയപ്പോൾ ഓർമ്മിച്ചോ ഉണ്ണുന്നത് ഈ ചോറാണെന്ന്? ഈ ചോറിനോട് സ്നേഹമുള്ളത് കൊണ്ടാണ് നീതി ചെയ്യിച്ചത്. നീതി? സ്വന്തം ഭാര്യയുടെ അനീതി കാണിക്കുന്നതാണോ നീതി? രാധ ചെയ്യുന്ന അനീതിക്ക് രാധ തന്നെയാണ് ഉത്തരവാദി. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഒന്നും ചെയ്യാത്ത, ഒന്നും അറിയാത്തൊരു ശുദ്ധാത്മാവ്. ബന്ധുക്കൾ ഇവിടെ വന്ന് മാനം മോഷ്ടിച്ചത് നീതിയാണല്ലേ? എവിടെയോ കിടന്നവൾക്ക് 10,000 രൂപ എടുത്ത് സംഭാവന ചെയ്യുന്നത് നീതിയാണല്ലേ? രാധേ, ഉണ്ണുന്ന ചോറിനോടും കെട്ടിയ താലിയോടും നന്ദി കേട് കാണിക്കുന്നതാണ് നീതി അല്ലേ? രാധേ, നീതി പോലും നീതി. കണ്ടവരുടെ നെഞ്ചിൽ നൃത്തം ചവിട്ടിയാൽ കാലി വേദനിക്കില്ലല്ലോ. ഈ ഇരിക്കുന്ന വീടും ഈ ഉണ്ണുന്ന ചോറും എന്റേതാണെന്ന് മറക്കരുത്. വിശ്വസിച്ചവളുടെ കഴുത്തിൽ കത്തി വയ്ക്കുന്ന ദുഷ്ടനാണ് വേണുവെന്ന് ഈ രാധ കരുതിയിരുന്നില്ല. മതി, ഇനി ഈ വീട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും ഞാൻ കഴിക്കേ. ഈ വീടും ഇവിടെയുള്ള ആളുകളും എന്റെ സ്വന്തമാണെന്ന് കരുതി ഇത്ര നാളും ഞാൻ പ്രവർത്തിച്ചു. ഞാൻ പോവുകയാണ്. ഇന്നവരെ കണ്ട വേണുവിനെ ഇനി നീ കാണുകയില്ല. രാധ, നീ എന്നെ തെറ്റിദ്ധരിക്കുന്നു, അവിശ്വസിക്കുന്നു. എല്ലാം ഞാൻ സഹിക്കാം. എന്റെ രാധയെ ഓർത്ത് ഞാൻ ജീവനിലും ജീവനായി എന്നും എക്കാലവും സ്നേഹിക്കുന്ന എന്റെ രാധയെ ഓർത്ത്. പക്ഷേ ഒരു കാര്യം നീ മനസ്സിലാക്കണം, ഞാനിവിടെ പിച്ചതണ്ടാൻ വന്നവനല്ല. അത് നീ മറക്കരുത്.
മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി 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 മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി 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 കർണികാരം പൂത്തു തളിർത്തു കൽപ്പനകൾ താലമെടുത്തു കർണികാരം പൂത്തു തളിർത്തു കൽപ്പനകൾ താലമെടുത്തു കൺമണിയെ കണ്ടില്ലല്ലോ എന്റെ സഖി വന്നില്ലല്ലോ കണ്ടവരുണ്ടോ ഉണ്ടോ ഉണ്ടോ ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി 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 കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ കഥ മുഴുവൻ തീരും മുമ്പേ യവനിക വീഴും മുമ്പേ കവിളത്തു കണ്ണീരോടെ കഥനത്തിൻ കണ്ണീരോടെ കടന്നുവല്ലോ അവൾ നടന്നുവല്ലോ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി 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 വേദന തൻ ഓടക്കുഴലായി പാടി പാടി ഞാൻ നടന്നു മൂടുപടം മാറ്റി വരൂ നീ രാജകുമാരി കുമാരി കുമാരി മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി ധനുമാസ ചന്ദ്രിക വന്നു നിന്നെ മാത്രം കണ്ടില്ലല്ലോ നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി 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 ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല ശ്രീകണ്ഠേശ്വരനാണ് എനിക്കൊന്നും അറിഞ്ഞുകൂടാ അപ്പെണ്ണ എവിടെ അറിഞ്ഞുകൂടാ ജീവൻ വേണമെങ്കിൽ സത്യം പറ പിച്ചാത്തിപ്പടി കഴുത്തിനകത്ത് വരെ ഇറങ്ങണ്ടെങ്കിൽ സത്യം പറ തന്റെ മരുമകളെ വഴിയാധാരമാക്കിയത് താനല്ലേ നമുക്കൊന്നും അറിഞ്ഞുകൂടാ സൈപ്പേ പിച്ചാത്തി കള്ളം പറയാതെ തന്റെ മകനെ മദ്രാസിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്നത് താനല്ലേ അപ്പൊ അവളെ വഴിയാധാരമാക്കിയത് താനല്ലേ അവൾ എവിടെയാണെന്ന് അറിഞ്ഞാ താൻ പോയി വിളിച്ചോണ്ട് വരുവോ ഈ വീട്ടിൽ താമസിപ്പിക്കാമോ അവളെ സംരക്ഷിക്കാമോ വേഗം പറഞ്ഞില്ലെങ്കിൽ നമ്മൾ കൊന്നുകളയും പറ ഇത്തിരി താത്തിപ്പിടി സായിപ്പേ സായിപ്പേ തനി കുയിര് വേണമെങ്കിൽ വേഗം പറഞ്ഞോ ഇല്ലെങ്കിൽ മാറ്റിപ്പിടി സായിപ്പേ മാറ്റിപ്പിടിച്ച് എനിക്ക് വിരോധമില്ല പക്ഷേ എന്റെ മകൻ രഘുവിന് ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലെങ്കിൽ അവനെ നമ്മൾ പോലീസ് പിടിപ്പിക്കും അവന്റെ കയ്യിലും കാലിലും നമ്മൾ വിലങ്ങ് വെപ്പിക്കും ഇതാ കണ്ട ഫോട്ടോ അന്ന് നമ്മുടെ കർത്താവ് അദ്ദേഹത്തിന്റെ മുറി വെച്ചെടുത്തതാണ് ഇനി നമ്മൾ പോലീസിന് കൊടുക്കാൻ സായിപ്പേ ചതിക്കില്ല സായിപ്പേ ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം അതിന് തന്നേക്കണേ സായിപ്പേ സമ്മതിച്ച എന്നാ ഈ കയ്യിലടിച്ച് സത്യം ചെയ് അവളെ സ്വീകരിക്കാമെന്ന് ദൈവത്തിനെ കൊണ്ട് സത്യം ചെയ് അവളെ സ്വന്തം മകളായി സംരക്ഷിക്കാമെന്ന് ആ കുട്ടിയെ ദൈവത്താണ് മരുമകളായിട്ട് സംരക്ഷിച്ചോളാം എന്നാ തലയിൽ കൈവച്ച് സത്യം ചെയ് അവൾക്ക് ഒരു വിഷമവും സങ്കടവും വരുത്തൂല്ല എന്ന് വരുത്തൂല്ല ശരി എന്നാ ഇന്ന് രാത്രി അവൾ ഇവിടെ വരും നമ്മൾ പറഞ്ഞതനുസരിച്ച് എന്തെങ്കിലും വ്യത്യാസം വരുത്തിയാ
അല്ലാഹുവാണ് സത്യം, തന്നെയും തന്റെ മകനെയും. കൊളയട്ട കൊളയട്ട എന്ന് കേട്ടിട്ടില്ലേ? പൊന്നമ്മയെ വടക്കോട്ടൊക്കെ പോത്തട്ട പോത്തട്ട എന്ന് പറയും. അത് മനുഷ്യനെ കടിച്ച ഗുരുല ചോരെ കുടിച്ചു കുടിച്ച് അങ്ങനെ പെരുക്കും. അതായിരുന്നു നമ്മുടെ വീണു. എങ്കിലും ആ ബാധ എത്ര പെട്ടെന്ന് ഒഴിയുമെന്ന് ഞാൻ കരുതില്ല. എന്റെ മോള് ശരിക്കും കുറെ പറഞ്ഞു കേട്ടാ. പറഞ്ഞോ ശ്രീണ്ടേശ്വര, ഇപ്പോഴെങ്കിലും നമ്മുടെ കുഞ്ഞിന് ബുദ്ധി വന്നല്ലോ. കുഞ്ഞു വരണം. ഡ്രൈവർ വന്നില്ല അമ്മേ, എനിക്ക് നേരമായി. എങ്ങോട്ടായിരിക്കും പോകേണ്ടത്? അവൾ കോളേജിൽ പോവുക ചേട്ടാ. കോളേജ് ഡ്രാമയ്ക്ക് പോയില്ലെങ്കിൽ പ്രിൻസിപ്പൽ തെറ്റിദ്ധരിക്കും. അവന്റെ ഡ്രൈവർ എന്തിനാ? ഡ്രൈവർ അല്ല ഇനി ആര് വന്നെങ്കിലും കുഞ്ഞിന്റെ കാര്യത്തിന് ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ ഈ അമ്മ നോക്കിക്കൊള്ളും. രഘുണ്ട്. വരൂ വരൂ. അച്ഛൻ അസുഖം മാറിയോ? വളരെ ഭേദമുണ്ട്. നല്ല പൂനിലാവ്. എനിക്ക് വേഗം വീട്ടിൽ പോണം. വേഗം വിട്ടേക്കാം. കാർ സ്റ്റാർട്ട് ചെയ്യണം. ഒന്ന് തണുത്തോട്ടെ, അതോടെ നമ്മുടെ ഹൃദയം ഒന്ന് തണുപ്പിക്കാം. തിക്കാരി മാറി നിൽക്ക്. ഇത് കാടാണ്. കാണാൻ ചന്ദ്രൻ മാത്രം, കേൾക്കാൻ കാട്ടുമരങ്ങൾ. പിണങ്ങിയത് കൊണ്ട് എന്താണ് ഫലം? വരൂ, ഇവിടെ നിൽക്കുന്നതിലും എത്രയോ നന്നാണ്. നമുക്കിവിടെ ഇരിക്കാം. വരൂ. എനിക്ക് രാധയുടെ മടിയിൽ തലവെച്ച് കിടക്കണം. വരൂ. മാറി നിൽക്കടാ, നന്ദിയില്ലാത്ത ഹൃദയത്തിന്റെ വിളി കേൾക്കുന്നില്ലേ രാധ? ആഹാ, എത്ര മനോഹരമായ സ്ഥലം, എന്ത് മധുരമായ നിലാവ്. ഈ ചന്ദ്രിക ചാർട്ടിൽ ഞാനും എന്റെ രാധയും കൂടി ഒന്നായി ഒന്നായി അലിഞ്ഞലിഞ്ഞു. ഇവിടെ ഇവിടെയാണ് ശകുന്തല വളർന്നത്. നിങ്ങൾ ആരാണ്? നമ്മൾ ദുഷ്യന്തൻ. നിങ്ങളും ആ മാനേജറെ പോലെ. ക്യാ ബാത്ത് ഹേ, നമ്മളും മനുഷ്യനാണപ്പാ. ഈശ്വരൻ ഓർത്ത്. ഈശ്വരൻ ഇപ്പൊ ഉറക്കമാണ്. മേരി അച്ചിയിലെടുക്കി. തന്നുടെ താമര പൂവനത്തിൽ പൂവമ്പൻ പോറ്റുന്ന പുള്ളിമാനെ, ഓടിപ്പോകാതെ പോകാതെ പൊന്മാനെ. കാരുണ്യം തന്നുടെ താമര പൂവനത്തിൽ പൂവമ്പൻ പോറ്റുന്ന പുള്ളിമാനെ, ഓടിപ്പോകാതെ പോകാതെ പൊന്മാനെ. ആയൻ മനസ്സിനാകെ എന്നു ഹരം പിടിച്ചു. കണ്ണുകളാൽ എൻ കരളിൽ കളം വരച്ചു. ആയൻ മനസ്സിനാകെ എന്നു ഹരം പിടിച്ചു.
ആലോല കൈകളൊന്നു താലോലിച്ചിടുവ ഞാൻ ആലോചിച്ചിടും നേരം എന്തിനു കോപം ഇതിനാളാകാൻ ഞാൻ ചെയ്തതെന്തൊരു പാപം ആലോല കൈകളൊന്നു താലോലിച്ചിടുവ ഞാൻ ആലോചിച്ചിടും നേരം എന്തിനു കോപം ഇതിനാളാകാൻ ഞാൻ ചെയ്തതെന്തൊരു പാപം കാരുണ്യം തന്നുടേ താമരപ്പൂവനത്തിൽ പൂവമ്പൻ പോറ്റുന്ന പുള്ളിമാനെ ഓടിപ്പോകാതെ പോകാതെ പൊന്മാനെ ിലിന്നു വിരുന്നു വന്നു പാലൊളി ചന്ദ്രികയിൽ പറന്നു വന്നു ആരും കാണാതെ കൽവിളിന്നു വിരുന്നു വന്നു മോഹത്തിൻ നൂലുകൊണ്ടു മോഹിനി നിന്നെ എന്റെ രാഗാർദ്ര മാനസത്തിൽ കെട്ടിയിട്ടല്ലോ പ്രേമദാഹത്തിൽ നീ എന്നെ കൊണ്ടുവിട്ടല്ലോ മോഹത്തിൻ നൂലുകൊണ്ടു മോഹിനി നിന്നെ എന്റെ രാഗാർദ്ര മാനസത്തിൽ കെട്ടിയിട്ടല്ലോ പ്രേമദാഹത്തിൽ നീ എന്നെ കൊണ്ടുവിട്ടല്ലോ കാരുണ്യം തന്നുടേ താമര പൂവനത്തിൽ പൂവമ്പൻ പോറ്റുന്ന പുള്ളിമാനെ ഓടിപ്പോകാതെ പോകാതെ പൊന്മാനെ ഒന്നുമില്ലേദന രണ്ട് പല്ലാടുന്നു പല്ലാടും പല്ലിളകും കള്ളം പറയാതരാ ഇത് കണ്ടോ ഇത് 10 കൊല്ലം കഴിഞ്ഞ് നീ ചെയ്തേക്കാവുന്ന തെമ്മാടിത്തരങ്ങള് 30 കൊല്ലത്തിന് മുമ്പ് ചെയ്ത് സമ്പാദിച്ച വെട്ടാണ് പുതുതായിട്ടൊന്നും പഠിപ്പിക്കാതരാ നീ ഒക്കെ നന്നായി കിടന്ന നല്ലത് പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം മൃദുല നിന്റെ ഭാര്യയാണ് അവളെ ഇനി വേദനിപ്പിക്കരുത് അവളെ ഇവിടെ കൊണ്ട് നേപ്പിച്ചു തരാണെന്ന് അറിയാമോ ആര് ആരച്ച അത്താണിക്കാരൻ പട്ടാണി സാഹിബ് അതുകൊണ്ട് ഇവിടെ ഇനി വേദനിപ്പിച്ച അവൻ എന്നെ കൊല്ലും നിന്നെ ജയിലിലാക്കും സേട്ടുവിന്റെ അടുത്ത് ആ ഫോട്ടോ ഉണ്ട് ഫോട്ടോ അങ്ങ് ആപ്രിച്ചടുത്തില്ലേ ആ ഫോട്ടോ അതുകൊണ്ട് നീ മര്യാദയായിട്ട് ഇവിടെ നോക്കിക്കും ഇത്ര എനിക്ക് പറയാനുള്ളൂ ഇത്തിരി ചൂടുവെള്ളം കൊണ്ടുവന്ന് മുഖം കഴുകട്ടെ വേണോ ഈ രാധ വിളിച്ചാലും മറ്റേ കണ്ടു നിറക്കില്ലേ അവനെ ഒന്ന് കാണാ അച്ഛ അച്ഛ ഈ രാധ വിളിച്ചാല് എന്റെ അച്ഛൻ കണ്ണു തുറക്കത്തില്ലേ അച്ഛ അവന് ഈ പാതിരാത്രി എവിടെ പോയി തേടാനാണ് വിളിക്കുന്നത് അമ്മാവ കണ്ണു തുറക്കൂ അമ്മാവ വേണു വന്നു അമ്മാവ അമ്മാവ വേണു വന്നു അമ്മാവ തവേണു വന്നു അമ്മാവ എന്റെ എല്ലാം എല്ലാം തീ
ഇതെ വിടാനാണ് പറയുന്നത്, എന്നെ വിടാനാണ് പറയുന്നത്. ഞാൻ ഇപ്പൊ കെഞ്ചിട്ടടിച്ചാവും. നാണം കെട്ടും മാനം കെട്ടും പന്ത്രണ്ട് പോത്ത് ഈ മനുഷ്യന്റെ മുഖത്ത് കൂത്തിയാലും ഈ മനുഷ്യൻ ഇനി വാ ഉറക്കൂല. ഈശ്വരനെ വിചാരിച്ച് ഒന്ന് പറയച്ച, ഈ മാല എവിടെ നിന്ന് കിട്ടിയെന്ന് ഒന്ന് വാദം മിണ്ടിക്കൂടെ? അല്ലെങ്കിൽ വേണ്ട അമ്മാവി, ഞാൻ പോലീസിൽ പറയാം. ആ കാലിന് പോയി അമ്മാവനെ കൊണ്ടുപോകാൻ പേടിയാവുമല്ലോ. വാസ്തവം വാ തുറന്നു ഒന്ന് പറ എന്റെ അമ്മാവ. ഈ കുടുംബത്തിന്റെ മാനം രക്ഷിക്കാണെങ്കിലും ഒന്ന് സത്യം പറയച്ച. ശിവ, നീ പോയി പോലീസിനെ അറിയിക്കും. പോലീസിനെ കൊണ്ടുവന്ന നട്ടിൽ എണ്ണിക്കാനാണ്. പോലീസും വേണ്ട, പട്ടാളവും വേണ്ട. പിന്നെ ശിവകുഞ്ഞെ, നമ്മുടെ ശങ്കരപ്പിള്ളേരെ ചെങ്കിടി കൃഷ്ണൻ എന്നെ കൊണ്ടുവന്ന് പണയത്തിന് ഏൽപ്പിച്ചത്. കൃഷ്ണൻ? കൃഷ്ണനോ? ചതിച്ചു പൊന്നമ്മേ, നമ്മളൊക്കെ നശിച്ചു. കർത്താവദ്യം മരിക്കുന്നതിന് മുമ്പ് ഈ സർവ സ്വത്തുക്കളും വീടിന്റെ പേരിൽ ആരും അറിയാതെ തിരിച്ചെഴുതി. ഞാൻ അന്നേ പറഞ്ഞില്ലേ വേണു വഞ്ചകനാണെന്ന്? എന്തോ മന്ത്രവാദം ചെയ്ത് മയക്കിയതാണ്. ഇനി അമ്മയും മകളും തെരുവിളിലായിക്കൊണ്ടാ മതി. ഞങ്ങളോട് ഈ കടിഞ്ഞനി ചെയ്തല്ലോ, ഞങ്ങൾ എന്ത് പാപം ചെയ്തു? മോളെ, നമ്മൾ എന്ത് ചെയ്യും? ഇനി അമ്മയും മകളും കൂടെ പണം കെട്ടിക്കൊണ്ട് വന്നു. ഞങ്ങളെ പിള്ളത്തേക്കാ എന്താണ് ഇനി ഒരു കേട്ടി? ഒരു ഗതിയേ ഉള്ളൂ പൊന്നമ്മേ. അതായത് അങ്ങനെ വേണോ? വേണം, അതേ ഒരു പോകുമ്പോഴേ ഉള്ളൂ. ചങ്ങരപ്പിള്ളിച്ചേട്ടൻ നിർബന്ധമാണെങ്കിൽ പക്ഷെ ജീവൻ അപായം ഒന്നും വരുത്തരുത് ചങ്ങരപ്പിള്ളിച്ചേട്ടാ. അതെന്നോട് പറയണോ? ഒന്നുമില്ലെങ്കിൽ നിങ്ങളുടെ മരുമകനല്ലേ മോനെ? ഞാൻ വരച്ചു തന്നിട്ടുള്ള പ്ലാൻ പോലെ തന്നെ നടത്തണം. വേണുവിന്റെ എല്ല് ഒന്നൊന്നായി ഒടിക്കണം. അവന്റെ 32 പല്ലും 32 മരത്തിന്റെ മുട്ടി കുടിച്ചാണ്. പക്ഷെ അവൻ ചാകില്ല. ഏറ്റച്ച രഘു ഏറ്റു. വേണുവിന്റെ കഥ ഇന്നത്തോടെ കഴിഞ്ഞു. നാളത്തെ സൂര്യൻ അവൻ കാണുകയില്ല. എടാ കൃഷ്ണ, ജാഗ്രത, അല്ലെങ്കിൽ ഞാൻ കൂടെ പൊക്കളയാം. ദേഷ്യത്തി വേണുവിന് ചിലപ്പോ കൊന്നുകളയും. അമ്മാവനിക്ക് ഉപകാരം ചെയ്യണം. ഈ റെക്കോർഡുകളെല്ലാം ഇപ്പൊ തന്നെ ഭദ്രമായി രാധ ഏൽപ്പിക്കണം. രാധയുടെ കയ്യിൽ മാത്രമേ കൊടുക്കാവൂ. ഇതെന്തായത്? അതൊക്കെ ഞാൻ പിന്നീട് പറയാം. അമ്മാവി, അമ്മാവി എന്നോട് സഹായിക്കണം. എന്റെ അനിയത്തി മുതിര ഇപ്പൊ ഇവിടെ വരും. വന്ന ഇവിടെ നിൽക്കാൻ പറയണം. ഞാൻ വന്നിട്ട് പറയാം. അത് മാത്രം അമ്മാവി പറയണ്ട. ഈ ജന്മം ആ മനുഷ്യനെ ഇനി വിശ്വസിക്കാൻ എനിക്ക് സാധ്യമല്ല. അമ്മാവി കറിഞ്ഞൂടാ, വേണുവിനെ ഞാൻ എത്ര കണ്ട് സ്നേഹിച്ചെന്ന്, എത്ര കണ്ട് വിശ്വസിച്ചെന്ന്. ഈ സ്വത്തുക്കളും എസ്റ്റേറ്റും മുഴുവനും വേണുവിനെ ഏൽപ്പിച്ചത്. എന്നിട്ട് എന്താണ് അമ്മാവി ചെയ്തത്? ആയിരക്കണക്കിന് രൂപ മോഷ്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. മഹാഭാവം പറയാതെ രാധേ, വേണു രൂപ മോഷ്ടിച്ചെന്ന് ഒരിക്കലും പറയരുത്. അതെ അമ്മാവി, ഒടുവിൽ 10,000 രൂപ ഒന്നിച്ചെടുത്തു, കണ്ടുപിടിച്ചു. 10,000 രൂപ വേണു എനിക്കാണ് കൊണ്ടുതന്നത്. അമ്മാവിക്കോ? അതെ, എന്റെ വീട് ജപ്തി ചെയ്യുന്ന ഒരു ഘട്ടം വന്നപ്പോൾ 10,000 രൂപ ചേട്ടനോട് ചോദിച്ചു. ആ രൂപ വേണുവാണ് കൊണ്ടുതന്നത്. നിന്റെ പേർക്കാണല്ലോ പ്രോമിസറി നോട്ട് എഴുതിയത്. നേരാണോ അമ്മാവി? ഇതാണോ സത്യം? ഇതാണ് സത്യം. നിരപരാധിയായ ഒരു മനുഷ്യനെ നീ തെറ്റിദ്ധരിച്ചല്ലോ രാധേ. രൂപയുടെ കാര്യം മാത്രമല്ല അമ്മാവി, വേണുവിന് വേറെ ഒരു കാമുകിയുണ്ട്. രാധേ, എന്നെ വഞ്ചിച്ച് എപ്പോഴും അവിടെ പോകും. ആ നൃത്തക്കാരിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് കണ്ടമ്മാവി. എന്റെ ഈശ്വര, എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? കണ്ടമ്മാവി, അത് ഓർക്കാൻ പോലും എനിക്ക് ശക്തിയില്ല. അമ്മാവി, അതാവൾ, ആ പിശാചി. നീ ഇവിടെ വന്നോ? ഇതിനകത്ത് കയറാൻ നിനക്ക് ധൈര്യമുണ്ടായോ? ഓ, കാണാനാണോ വന്നത്? നീ നിമിത്തം ഭർത്താവ് നഷ്ടപ്പെട്ട ഈ പാവിയെ കണ്ട് പരിഹസിക്കാൻ വന്നതാണോ? കണ്ടോ, മതിയാവുന്നാണോ? കണ്ടോ, കണ്ടുപോയാ? കണ്ടോ, എന്താണ് ഈ പറയുന്നത്? എനിക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. മനസ്സിലാകത്തില്ല, നിനക്കെങ്ങനെ മനസ്സിലാകും? കണ്ടവനെ കറക്കും, കണ്ടിടം കയറി നടക്കുന്ന നിനക്ക്
കുടുംബത്തിൽ പിറന്നവളുടെ വേദനകൾ എങ്ങനെ മനസ്സിലാകും? നാണമില്ലാതെ വന്നിരിക്കുന്നു. നാണം കെട്ട നിന്റെ വഞ്ചനയുടെ അത്തി മാറമാണടി ഈ വീടില്ല. നീ ഇനി ജീവനോട് ഇവിടുന്ന് പോകണ്ട. നീ ജീവിച്ചിരുന്നാൽ നിരവധി കുടുംബങ്ങൾ നീ തകർക്കും. നിന്നെ ഞാൻ പണ്ട് പണ്ട് മരിച്ചു പോയ അതെ ആ മഹാപാപിയാണ് ഞാൻ. എനിക്ക് മാപ്പുതരും, എനിക്ക് മാപ്പുതരും. ഞാൻ എന്തെല്ലാം വിചാരിച്ചു, കുഞ്ഞെ. ഈ എഴുത്ത് പ്രമാണവും വേഗം കുഞ്ഞിന്റെ കൈ കൊണ്ടുതരാൻ വേണു ഏൽപ്പിച്ചതാണ്. എന്റെ പ്രിയപ്പെട്ട രാധ, നിന്റെ അച്ഛൻ എന്റെ പേർക്കെന്ന അദ്ദേഹത്തിന്റെ സ്വത്തുക്കൾ മുഴുവൻ ഇതാ ഞാൻ എന്റെ രാധയുടെ പേർക്ക് എഴുതും. രാധയുടെ അമ്മാവിരുന്ന പ്രാംസർ നോട്ടും ഇതിലുണ്ട്. ഈ റെക്കാർഡുകളെല്ലാം സൂക്ഷിച്ചു വയ്ക്കുക. ഈ വേണു എന്നും രാധയുടേതാണ്. രാധയെ മാത്രം സ്നേഹിക്കുന്നവനാണ്, രാധയെ മാത്രം കാണുന്നവനാണ്. എന്നെ മറന്നേക്കുക, ഈ കളിത്തോണ്ണ വിസ്മരിക്കുക. രാധയുടെ വേണു. ഇങ്ങനെ കരയാതെ രാധ, നിരപരാധിയും നിർദോഷിയുമായ ഒരു മനുഷ്യനെ ഞാൻ വെറുതെ തെറ്റിദ്ധരിച്ചല്ലോ. ഇങ്ങനെ കരയാതെ രാധ. എന്താണ് മോളെ? മോളെ മോളെ, നിങ്ങൾ ഒരുക്കാണ് എന്റെ അകത്തി കത്തിച്ചത്. നിങ്ങളുടെ അത്യാർത്ഥിയും കിന്നരി വെച്ച അഭിമാനവുമാണ് ഈ നാശങ്ങളെല്ലാം ഉണ്ടാക്കിയത്. വേണു സ്വത്ത് മുഴുവനും എന്റെ പേർക്ക് മാറ്റി തന്നിട്ടുണ്ട്. ഇതാ, തൃപ്തിയായോ? സന്തോഷമായോ? സന്തോഷമായി എന്റെ അമ്മയെ ജീവിച്ചോണ്ട്. നിങ്ങളുടെ മാനമോടിച്ച് ഞാനും ചീതയല്ല, നിങ്ങളുടെ ചോറ് കൊടുത്ത് ഉറക്കിയവനാണ്. അയ്യോ, ഞാനല്ല പിഴച്ചത്, ആ നാരായണ മാനമോടിച്ച് തങ്ങനപ്പിള്ള അദ്ദേഹം കൊടുത്ത്. തങ്ങനപ്പിള്ള അദ്ദേഹം വേണ്ടാണ് ഞാൻ ഉന്നിതന അദ്ദേഹത്തിൽ പറയാൻ വെച്ചത്. എന്ത് ശങ്കർ പിള്ളിച്ചേട്ടൻ പറഞ്ഞു മോഷ്ടിപ്പിച്ചു എന്നോ? അളിയന്റെ ഭാര്യയുടെ അമ്മേ, ആ ചങ്കുളിപ്പമ്പിള്ള വിഷമാണ്. വേണുവിനെ കൊല്ലാൻ ആളിലും കൂട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. എന്തേ, വേണുവിനെ കൊല്ലാനോ? അതേ ചേട്ടത്തി, അത് പറയാനാണ് ഞാൻ ഇവിടെ ഓടി വന്നത്. ഇതിനും ഞാനാണ് ഉത്തരവാദി മോളെ. വേണുവിനെ ഒരു പാഠം പഠിപ്പിക്കുക. ഞാൻ ശങ്കരപ്പിള്ള ചേട്ടനോട് പറഞ്ഞു. എന്തേ അമ്മ പറഞ്ഞു? വേണുവിനെ കൊല്ലാൻ? എന്തേ വേണുവിനെ കൊല്ലാൻ? അതാവർഷേ നിങ്ങൾ ആരെക്കാത്ത് നിൽക്കണപ്പാ, കോൾ വല്ലതും ഉണ്ടാ? അതെ, നിനക്കൊരു നല്ല സമ്മാനവും വെച്ചോണ്ട് നിൽക്കുകയാണ്. ഏതായാലും നീ പോകണ്ട, നിന്റെ ജോഡി ഒരുത്തം കൂടെ ഉണ്ടല്ലോ. വേണു, അവൻ കൂടെ വരട്ടെ. മോനെ, ഫോട്ടോ ഉണ്ടോ നോക്ക്, ഫോട്ടോ ഉണ്ടോ നോക്ക്. എവിടെ ഫോട്ടോ? ഇല്ല ചാ. ആ, കൊണ്ടുപോയവനെ. എന്തോന്ന് കുഴയാന്ന് വെച്ചാ, അവളെയും പിടിച്ച് കെട്ടുക തന്നെ. നീ കെട്ട്, ഞാനൊന്ന് വലിഞ്ഞു കളയാം. ശ്രീകണ്ഠേശ്വര മോനെ, സൂക്ഷിച്ചോണേ. വേണുവിന് എന്നെ സ്വന്തമായിരിക്കും. അതെ, വാ കാണിച്ചു തരാം. ബഹുത്തച്ചിയിലെടുക്കി, നിങ്ങൾ ആ ഷൈത്താൻ മരന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത്. ക്യാ ബാത്ത് ഹേ. എന്റെ വേണു, എന്റെ വേണുവിന് അവരെല്ലാം ചേർന്ന് കൊല്ലും. കൊല്ലുവാ, കൊല്ലട്ട്. അയ്യോ, എന്നെ ജീവനിലും ജീവനായി സ്നേഹിച്ച എന്റെ ഭർത്താവാണ്. നിങ്ങളുടെ കാര്യം ചെയ്യുക, നമ്മളെ കെട്ടൊന്ന് അഴിച്ചുവിടാം. ആ ഷൈത്താൻ മരം നമ്മൾ ഇപ്പൊ ശരിപ്പെടുത്തി തരാം. വരുമച്ച, നിരലിഞ്ഞു വന്നല്ലോ, രൂപവും വരും. ഇത്
വേണവനെ കാണണം അല്ലേ? ഇതാ കുന്നുപോലെ നോക്കി നിൽക്കാതാ. അനിയത്തി
എന്നെയും എന്റെ മകനെയും രക്ഷിക്കണം. ഇത്തവണത്തേക്ക് ഞങ്ങൾക്ക് മാപ്പ് പറയണം. ഈ കുടുംബം മുഴുവനും വിഷം കലക്കി കൊല്ല താൻ തന്റെ മകനും കൂടി നോക്കിയല്ലോ. ഈ അച്ഛനും മോനും മാപ്പ് തന്നെ കൊടുക്കണം. കൊടുക്കണം എന്റെ അളിയന്റെ ഭാര്യയെ. അന്ന് എന്റെ സീതയോട് ഒരു കയറ്റം കയറിയില്ലേ, അതുപോലെ ഗ്രഹപ്പഴകള് അച്ഛനെയും മോനെയും നാല് എരുമേലെ വാലിക്കെട്ടിയും മലമ്പുഴ കൊണ്ടു താക്കണം. വെറുതെ എന്തിനാ സമയം കളയുന്നത്? പോലീസിന് ഫോൺ ചെയ്യണം. ഞാൻ എന്തിനാ ഫോൺ ചെയ്യുന്നത്? ഇവിടെ എസ്റ്റേറ്റ് കാര്യങ്ങളെല്ലാം നോക്കാൻ വേറെ ആളില്ലേ? വേണ്ട വേണ്ട, ഞാൻ ഫോൺ ചെയ്യാം. അമ്മാവന്റെ മകനും അന്നൊരിക്കലും. ശങ്കരപ്പിള്ള, നിങ്ങളുടെയും നിങ്ങളുടെ മകനെയും ഈ ലോകം താങ്ങില്ല. അതുകൊണ്ട് രണ്ടുപേരും ഞാൻ പോലീസിൽ ഏൽപ്പിച്ചേക്കാം. അദ്ദേഹത്തെ ജയിലിലാക്കി എനിക്ക് വേണ്ടി മാപ്പ് കൊടുക്കണം. ചേട്ടന്റെ അനിയത്തി ഇതാ കാലു പിടിച്ച് യാചിക്കുന്നു. ഇത്തവണത്തേക്ക് മാപ്പ് കൊടുക്കണം സ്വന്തം അനിയത്തിക്ക് വേണ്ടി. മൃദുല, മൃദുല വീണിന്റെ സഹോദരിയാണോ? അപ്പോ എന്റെ മകൻ രക്ഷപ്പെട്ടു. ഈശ്വര, എന്നാലും എന്നോട് പറഞ്ഞില്ലല്ലോ ഇങ്ങനെ ഒരു അനിയത്തിയുള്ള കാര്യം. നിന്നോട് ഞാൻ അന്ന് ചെയ്ത സത്യം ഇതാ നിറവേറ്റുന്നു. നിങ്ങളുടെ ജീവിതം സുഖമായിരിക്കും. വേണു എനിക്ക് മാപ്പ് തരണം. എന്റെ മകൾ ചെയ്ത എല്ലാ തെറ്റുകളും എന്നോട് ക്ഷമിക്കുന്നു. ഈശ്വര, നിങ്ങളുടെ ജീവിതം സുഖമായിരിക്കും. അമ്മാവാ, ഞങ്ങളുടെ ജീവിതം എന്താണോ ഗ്രഹപ്പഴങ്ങളെല്ലാം ഒഴിഞ്ഞു എല്ലാവരുടെ ജീവിതവും സുഖമായിരിക്കും.